ശസ്ത്രസമ്പാദേ ധനുരുദ്യമോ പാണ്ഡവഃ ഋഷികേശം തഥാ വാക്യം മിതാമഹ മഹീപതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമായുള്ള തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുതാ യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധ്യവ്യം അസ്മിൻ രണസമുദ്യമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ അച്യുത അഥവാ ചുതി അഥവാ വീഴ്ച പറ്റാത്തവന്, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ടു നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളുമായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്നു കാണട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോത്സ്യമാനനവേക്ഷേഹം യയേതേ അത്ര സമാഗതഃ ധാർതൃരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയചികീർഷവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയോ ഉവാച ഏവമുക്തേ ഋഷികേശോ ഗൂഢകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കുകേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ഈ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടു നിർത്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭീഷ്മദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീഷിതാം ഉവാച പാർത്ഥ പശ്യേത്താൻ സമേ വേദാൻ കുരുനിധി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശകരെ നോക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തത്ര പശ്യസ്ഥിതാൻ പാർത്ഥ പിതൃനഥാ പിതാമഹാൻ ആചാര്യൻ മാതുലാൻ ഭ്രാതൃപുത്രാൻ പൗത്രാൻ സഖീം തഥാ ശുശുരാൻ സുഹൃദൈശ്ചൈവ സേനയോരുഭയോരപി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കന്മാർ എന്നിവരെയും അർജുനൻ കണ്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താൻ സമീക്ഷ്യ കൗന്ദേയഃ സർവാൻ ബന്ധുനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിദമബ്രവീത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ബേബുദുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസ്ഥേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
न शक्नोम्यवक्तातुं भ्रमतीव च मे मनः निमित्यानि च पश्यामि विपरीतानि केशव. हरे कृष्ण. ഹരേ കൃഷ്ണ. എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഹരേ കൃഷ്ണ. हरे कृष्ण. न च श्रेयो अनुपश्यामि हत्वा स्वजनमाहवे न कांक्षे विजयं कृष्ण न राज्यं सुखानि च. हरे कृष्ण. ഹരേ കൃഷ്ണ. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്തു ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല. രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. ഹരേ കൃഷ്ണ. हरे कृष्ण. किन्नो राज्येन गोविन्द किं भोगैर्जीवितेन वा येषामर्थे काङ्क्षितं नो राज्यं भोगात् सुखानि च इमे अवस्थिता युद्धे प्राणस्त्युक्ता धनानि च आचार्य पितरः पुत्राः तथैव च पितामहः मातुला शुशुरपौत्रो शाला सम्बन्धिनस्तथा एतान्न हन्तुमिच्छामि घ्नतो अभि मधुसूदन अभि त्रैलोक्यराजस्य हेतो किं नु मही कृते निहत्यान्धार्तराष्ट्रं न सम्प्रीति स्वजनार्दन. हरे कृष्ण. ഹരേ കൃഷ്ണ. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ടു തന്നെയും ഞങ്ങൾക്ക് എന്തു പ്രയോജനം? ആർക്കു വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണൻ കൂടി ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ രണാങ്കണത്തിൽ നിൽക്കുന്നു. മധുസൂദന, ഗുരുജനങ്ങൾ, പിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശ്വശുരന്മാർ, ശാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ എന്തിന് അവരെ കൊല്ലണം? അവരെ വധിക്കുകിൽ ത്രൈലോക്യമാകെ നേടാമെന്ന് വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി അവരെ കൊല്ലാനാവുക? ജനാർദ്ദന, ധാർതരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്തു സുഖം കിട്ടാനാണ്? ഹരേ കൃഷ്ണ. हरे कृष्ण. पापमेवाश्रयदोऽस्मान् हत्वैधातनदायिनः तस्मान्. हाँ माताजी. हरे कृष्ण. ഇല്ല, ഒന്നുമില്ല, അത് വേറെ ആരെന്തോ പറഞ്ഞു. ഓക്കെ, വായിച്ചോട്ടെ മാതാജി. ആ, വായിച്ചോളൂ. പാപമേവാശ്രയദോസ്മാൻ ഹത്വൈതനതാദായിനഃ തസ്മാന്നർഹാ വയം ഹന്തും ധാതൃരാഷ്ട്രൻ സബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനസ്യാമാ മാധവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്കുചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സൂഹിക്കാൻ കഴിയും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദ്യപ്രേത്യേന പശ്യാന്തി ലോഭോപഹത ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭിः പാപതസ്മാനിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭി ജനാർദ്ദന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാവുന്ന ആപത്തുകളെ കുറിച്ചറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിന് വ്യാപൃതരാകണം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമ്മ സനാതനഃ ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണം അധർമ്മോ അഭിഭവ്യത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കുറ്റങ്ങളിൽ ഏർപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടൈസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോവും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സംഗരോ നരകായവ കുലലഗ്നാനം കുലസ്യജ പതന്തി പിതരോ ഹേഷ്യം ലുപ്തപിണ്ഡോദകക്രിയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരക തുല്യമാകുന്നു. അധപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയോ കിട്ടായകയാൽ അധപ്പതിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദോഷൈരേതുൈ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യതോ ജാതിധർമ്മഃ കുലധർമ്മശാശ്വതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂല എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യുനുശുശ്രുമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരു പരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഹോ ബദ മഹത് പാപം കർത്തും വ്യവസിതാ വയം യത് രാജ്യത് സുഖലോപേന ഹന്തും സ്വജനം യുക്തിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സൂഹിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദി മാമ പ്രതീകാരമശസ്ത്രം ശസ്ത്രപാണയഃ ധാതൃരാഷ്ട്രാരണേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയോവാച ഏവമുക്താർജുനഃ സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സചരം ചാപം ശോകസംവിഘ്നമാനസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി ശ്രീമദ് ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അർജുന വിഷാദയോഗോ നാമ പ്രഥമോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 1-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു വിജയാനന്ദ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സിന്ധു വാസൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഏതെങ്കിലും ഒരു കീർത്തന ആലപിക്കണോ? ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗോകുലത്തിലൊരുണ്ണിയുണ്ടല്ലോ ഗോവിന്ദനെ
നിന്നു പേരുള്ളോൻ കോക്കളെ മേച്ചും മായ കാട്ടിയും മായ കണ്ണന മാധവൻ ഗോകുലത്തിലൊരുണ്ണിയുണ്ടല്ലോ ഗോവിന്ദനെന്നു പേരുള്ളോ ഗോക്കളെ മേച്ചും മായ കാട്ടിയും മായ കണ്ണന മാധവൻ മൃദുഹാസം തൂകി മാടിൻ കൂട്ടത്തിൽ മേവി മാധുര്യമേറിയോ കേളികളെത്ര ചിത്രമായാടി ഗോപാലൻ ലീലാലോലുപൻ മെച്ചമാർന്ന കടമ്പു വൃക്ഷത്തിൻ ഉച്ചിയിലേറി കേറിയും ചാടിയവിടെ നിന്നും കാളിന്തിയോളത്തിലൂടെ നീന്തിയും ക്രുദ്ധനായി വന്ന കാളിയ സർപ്പദർപ്പത്തെ നന്നായി നീക്കിയും വ്രജനാരിമാർക്കു വരഗുണനായി വൃന്ദാവനത്തിൽ മേവിയും അരിക്കുഴലൂതി അലർമംഗനാഥൻ അഴകോടാടി പോൽ നടനവും രസമോടെ രാസക്കേളികളാടി ലസിച്ചു ലാവണ്യമേറിയോ പൂനീല രാവുദിക്കും നേരത്തു പൂന്തിങ്കളായി വിളങ്ങി പോൽ മഞ്ഞപ്പട്ടാട ചുറ്റി ചന്തത്തിൽ മന്ദാരമാല മാറിലും ചാരുതയേറും ആറിൻ തീരത്തു ചാലവേലീലയാടിയോ ചന്ദന ഗന്ധിമാരാം ഗോപികൾ ഒത്തുകൂടിയങ്ങാടിയോ ഇത്തമുള്ളൊരു ലീലകളാടി കൂടിയോ നിന്നെ കാക്കണേ കൂനിതൻ കൂനു നിർത്തിരക്ഷിച്ച നന്ദനന്ദന കാക്കണേ ഇത്തമുള്ളൊരു ലീലകളാടി കൂടിയോ നിന്നെ കാക്കണേ കൂനിതൻ കൂനു നിർത്തിരക്ഷിച്ച നന്ദനന്ദന കാക്കണേ നന്ദനന്ദന കാക്കണേ നന്ദനന്ദന കാക്കണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു സിന്ധുവാസൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. हाँ जी, हरे कृष्णा. हरे कृष्णा. हरे कृष्णा एवरीवन. हरे कृष्णा माताजी. हरे कृष्णा. हरे कृष्णा. हरे कृष्ण माताजी. हरे कृष्णा. हरे कृष्ण माताजी. हरे कृष्णा. हरे कृष्णा माताजी. हरे कृष्ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് പുതിയ ബാച്ച് 29th ബാച്ച് 18 days ഭഗവത്ഗീത യാത്ര നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. പ്രാർത്ഥനയിലൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ.
तप्तकाञ्चन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। मुखं करोति वाचालं भङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम्। श्री कृष्ण परमात्मने नमः। श्री कृष्ण परमात्मने नमः। नम ॐ विष्णुपदाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौ भक्तवृंदा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा एवरीवन। हरे कृष्णा हरे कृष्णा Maharaj. हरे कृष्णा Mataji. हरे कृष्णा हरे कृष्णा हरे कृष्ण माताजी। हरे कृष्णा Hare Krishna. हरे कृष्णा Hare Hare. हरे कृष्णा। Thank you everyone. Thank you very much, reciters, translators, singers. हरे कृष्ण माताजी। വളരെ നന്നായിരുന്നു. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഇന്ന് 29th ബാച്ച് നമ്മള് ഗീത
18 ദിവസത്തെ കോഴ്സ് നമ്മൾ ഇന്ന് തുടങ്ങുകയാണ്. ഇടയ്ക്ക് ഗ്യാപ്പ് ഒന്നുമില്ല, എല്ലാ ദിവസവും ഉണ്ടാവും. 18 അധ്യായമാണ് നമുക്ക് ഗീത. അപ്പൊ 18 ദിവസം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം ഓരോ ലെസൺസ് ആണ് നമ്മൾ എടുക്കുക. എല്ലാ ശ്ലോകങ്ങളൊന്നും നമ്മൾ എടുക്കില്ല, അത്രയുള്ള നേരമൊന്നും നമുക്കില്ല. 1 hour കൊണ്ട് നമ്മൾ ജസ്റ്റ് 1 ലെസൺ തീർക്കുക എന്നുള്ളതാണ് നമ്മളുടെ ചാലഞ്ച് എന്ന് പറയുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളൊക്കെ നമുക്ക് റെഫർ ചെയ്യാം. എന്നിട്ട് നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളുടെ ഫൗണ്ടർ ആചാര്യയാണ്. ആരാണ്? ഇസ്കോൺ സ്ഥാപകാചാര്യൻ, നമ്മളുടെ ഫൗണ്ടർ ആചാര്യ ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ എന്ന് പറയുന്ന സ്വാമിജിയാണ് നമ്മളുടെ ഗുരു എന്ന് പറയുന്നത്. ഇപ്പോൾ ഉള്ള നമ്മുടെ ടെമ്പിൾ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ നാമനിഷ്ഠാദാസ് പ്രഭുവാണ്. നാമനിഷ്ഠാദാസ് പ്രഭുജിയാണ് ഈ ഓൺലൈൻ കോഴ്സ് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. രാധേ ഗോവിന്ദ ടെമ്പിൾ മാംഗ്ലൂരുവിൽ നിന്നുള്ള കോഴ്സാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശ്രീല പ്രഭുപാദരുടെ ജീവിതമാണ് ഇതിൽ നിങ്ങൾ കാണുന്നത്. ഈ പിക്ചേഴ്സിലൊക്കെ ശ്രീല പ്രഭുപാദരുടെ കൽക്കട്ടയിൽ ഒരു വൈഷ്ണവ കുടുംബത്തിലാണ് ജനിച്ചത്. ആയിട്ടുള്ള സമ്പന്ന കുടുംബമാണ് ജനിച്ചത്. അവിടെ ചെറുതായിരുന്ന സമയത്ത് തന്നെ രഥയാത്രയൊക്കെ ഓർഗനൈസ് ചെയ്യാറുണ്ടായിരുന്നു പ്രഭുപാദര്. ചെറിയ രഥം ഒക്കെ വെച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോ രഥയാത്രയായിരുന്നു ശ്രീല പ്രഭുപാദര് ചെയ്തിരുന്നത്. നമ്മളൊക്കെ പാർട്ടീസ് ഒക്കെ ചെയ്യുന്നത് പോലെ ഇവര് ശ്രീല പ്രഭുപാദർ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ആ ഒരു ഇതിലാണ് വളർന്നു വന്നത്. എന്നിട്ട് 24 വയസ്സായപ്പോഴേക്കും ഈ ഭക്തി സിദ്ധാന്ത സരസ്വതി സ്വാമികളെ കണ്ടുമുട്ടി. എന്നിട്ട് ഇതിൽ ആകൃഷ്ടനായിട്ട് ദീക്ഷയൊക്കെ സ്വീകരിച്ച് അതിനുശേഷം 54-ാമത്തെ വയസ്സിലാണ് അമേരിക്കയിലേക്ക് പുറപ്പെട്ട. 40 റുപ്പീസും 2 ഭാഗവതവും ഭഗവത്ഗീതയും കൊണ്ട് പുറപ്പെട്ട് പാശ്ചാത്യ ദേശങ്ങളിലെ ഗുരുജിയുടെ ആജ്ഞ ഹരേ കൃഷ്ണ മഹന്ത്രം പാശ്ചാത്യ ദേശങ്ങളിൽ പ്രചരിപ്പിക്കുക. ഓരോ ഗലി ഓരോ റോഡ് ഓരോ വീടുകളിലും പ്രചരിപ്പിക്കുക എന്നുള്ള ഒരു ഗുരുജിയുടെ ആജ്ഞയായിരുന്നു. അതിനു വേണ്ടിയിട്ട് 75-ാമത്തെ വയസ്സിൽ പ്രഭുപാദര് പുറപ്പെട്ടത്. 54-ാമത്തെ വയസ്സിൽ സന്യാസം സ്വീകരിച്ച് ശ്രീ രാധേ ദാമോദർ മന്ദിർ വൃന്ദാവനത്തിലായിരുന്നു താമസിച്ചിരുന്നത്. ധാരാളം പുസ്തകങ്ങളൊക്കെ എഴുതി. നമ്മൾ ഇപ്പൊ പഠിക്കുന്ന ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസ് എന്നുള്ള യഥാരൂപം എന്ന് പറഞ്ഞ ബുക്ക് എഴുതി. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ ജലദൂത എന്ന കപ്പലില് 75-ാമത്തെ വയസ്സിൽ അമേരിക്കയിലേക്ക് പുറപ്പെട്ട് അവിടെ ഇസ്കോൺ സ്ഥാപിച്ച്. ഇതാണ് നമ്മളുടെ പ്രഭുപാദരുടെ ചരിത്രം. ചെറുതായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നേ ഉള്ളൂ. ധാരാളം ഗുരുകുലങ്ങൾ സ്ഥാപിച്ചു, 500ഓളം ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു, ധാരാളം ബുക്സ് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾക്ക് ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലായിടത്തും നമ്മള് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ അവതരിച്ചു. കൃഷ്ണൻ തന്നെയാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായിട്ട് 500 വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ അവതരിച്ചത്. എന്തുകൊണ്ടാണ്? വളരെയധികം ആളുകൾ കഷ്ടപ്പെടുന്നു, കലിയുഗം വന്നിരിക്കുന്നു. അപ്പോ നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് നമുക്ക് പരമപദത്തിലെത്താൻ ഈസി ആയിട്ടുള്ള വഴിയാണ് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ഭൂമിയിൽ അവതരിച്ചത്. അസോസിയേറ്റ്സിന്റെ കൂടെയാണ് നമ്മളിപ്പം പ്രാർത്ഥനയൊക്കെ നമ്മൾ ചെയ്തത്. ഗുരുക്കന്മാരുടെ പ്രാർത്ഥനയാണ് നമ്മൾ ചെയ്തത്. ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്ക് ഇതിലൊക്കെ മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. എസ്പെഷ്യലി നമ്മൾ ഈ സ്പിരിച്വൽ നോളജ് എന്ന് പറയുന്നത് അത്രത്തോളം ദിവ്യമായിട്ടുള്ള കാര്യമാണ്. ഭഗവാൻ തന്നെ ഇതില് പറയുന്നുണ്ട്, ദിവ്യമാണ് എന്റെ കർമ്മവും എന്റെ വേർഡ്സും എല്ലാം ദിവ്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഗുരുക്കന്മാരുടെ അനുഗ്രഹം വേണം നമ്മള്. അതുകൊണ്ടാണ് ഇത് ധാരാളം പ്രാവശ്യം ഹോൾ വേൾഡ് സഞ്ചരിച്ചു. എന്നിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിച്ച പ്രഭുപാദർ ഇസ്കോൺ എന്ന് പറഞ്ഞ സ്ഥാപനം ഉണ്ടാക്കിയത് ഈ പ്രഭുപാദരാണ്. നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ ഇതിൽ കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ അർജുനനെ സെലക്ട് ചെയ്തത്? പാണ്ഡവരുണ്ട്, അതല്ലെങ്കിൽ ഭഗവാൻ ഇഷ്ടം പോലെ യുദ്ധവരുണ്ട്, അതുപോലെയുള്ള എല്ലാവരും ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് അർജുനനെ സെലക്ട് ചെയ്തത്? ഭഗവത്ഗീത പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, ഭഗവത്ഗീത പഠിക്കാൻ വേണ്ടിയിട്ട് അർജുനനെ സെലക്ട് ചെയ്തത് എന്താന്ന് വെച്ചാല് ഭക്തനാണ് അർജുനൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ ഭക്തനാണ്, ശിഷ്യനാണ്. സെക്കൻഡ്
ലെസണില് 7ാമത്തെ ശ്ലോകത്തില് അർജുനൻ പറയുന്നുണ്ട്, ഞാൻ ശിഷ്യനാണ് ഭഗവാനെ, എനിക്ക് എന്താണ് ശ്രേയസ്കരമായിട്ടുള്ളത് നീ തന്നെ പറഞ്ഞു തരിക എന്ന് പറയുന്നു. പിന്നെ ഓൾറെഡി ഉറ്റ മിത്രമാണ്, ഫ്രണ്ട് ആണ്. ഭഗവാൻ പറയുന്നുണ്ട് ഞാൻ എല്ലാ ലിവിങ് എൻറ്റിറ്റീസിന്റെയും ഫ്രണ്ട് ആണ് എന്ന് പറയുന്നുണ്ട്. സുഹൃദം സർവഭൂതാനാം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഒരു ഭഗവത്ഗീത പഠിക്കാൻ വേണ്ട അത്യാവശ്യം യോഗ്യതകൾ എന്ന് പറയുന്നത്, അതിനെ ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്ക് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. എന്തൊക്കെയാണ് വേണ്ടത്? ഭക്തനാവുക, ശിഷ്യനാവുക, ഉറ്റമിത്രമാവുക, ഭഗവാന്റെ ഉറ്റമിത്രമാവുക. ഓക്കെ, ഇത് നമ്മളുടെ ശ്രീ ശ്രീ രാധേ ഗോവിന്ദ ടെമ്പിൾ മാംഗ്ലൂരുവിലെ ഡീറ്റീസ് ആണ്. രാധേ ഗോവിന്ദ എല്ലാവരും തൊഴുതോളൂ. ഇതാണ് അതിന്റെ അഡ്രസ്. ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നേ ഉള്ളൂ. കോക്കനട്ട് ഗാർഡൻ റോഡ്, ടോൾഗേറ്റ് കദ്രി, മംഗളൂരു. ഓക്കെ, ഇത് നമ്മളുടെ ലാസ്റ്റ് കാണുന്ന പിക്ചറാണ് നമിഷ്ഠാദാസ് പ്രഭുജി. നമ്മളുടെ അതിന് മുകളിൽ കാണുന്നത് പ്രഭുപാദരുടെ ശിഷ്യനായിട്ടുള്ള ജയ് പതാക സ്വാമികളാണ്. ജയ് പതാക സ്വാമികളാണ് നമുക്ക് ദീക്ഷയൊക്കെ നൽകുക. ദീക്ഷ, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ദീക്ഷയൊക്കെ നൽകുക. ഇത് കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ദീക്ഷ, എന്താണ് ഷെൽട്ടർ എന്നൊക്കെ. നമ്മള് ജസ്റ്റ് നെക്സ്റ്റ് കോഴ്സ് ആവുമ്പോഴേക്കും മനസ്സിലാവും. ഇപ്പൊ നമ്മള് ഭഗവത്ഗീത യഥാരൂപം എന്തുകൊണ്ടാണ് പഠിക്കേണ്ടത്? ഭഗവത്ഗീത യഥാരൂപം എഴുതിയത് ശ്രീല പ്രഭുപാദരാണ്. ഇത് പരമ്പരയായിട്ട് വന്നിട്ടുള്ളതാണ്. കൃഷ്ണനിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് മധ്വാചാര്യരെ വഴി, മധ്വാചാര്യർ 5ാമത്തെ ഗുരുവാണ് നമ്മളുടെ മധ്വാചാര്യ ദ്വൈതം പ്രചരിപ്പിച്ചിട്ടുള്ള ആത്മാവ് വേറെ പരമാത്മാവ് വേറെ. നമ്മളുടെ ഹൃദയത്തിനുള്ളിൽ 2 ഇതായിട്ടിരിക്കുന്നുണ്ട്, ആത്മാവുണ്ട് പരമാത്മാവുണ്ട് എന്ന് നമ്മളെ കാണിച്ചു തന്നതാണ് മധ്വാചാര്യർ. ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തത്തെ മറികടന്ന് നമ്മള് ആത്മാവ് വേറെ പരമാത്മാവ് വേറെ എന്ന് പഠിപ്പിച്ചു തന്നത് മധ്വാചാര്യനാണ്. 5ാമത്തെ ഗുരുവാണ്. 22ാമത്തെ ഗുരുവാണ് അതില് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു. പിന്നെ നമ്മള് ഇപ്പൊ കാണുന്ന ഈ ഇസ്കോൺ ഫൗണ്ടർ ആചാര്യ എന്ന് പറയുന്ന പ്രഭുപാദരം 32ാമത്തെ സ്വാമിജിയാണ്. ഓക്കെ, ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ് ഈ നമ്മളിപ്പോ ഫോളോ ചെയ്യുന്നത്, ഇസ്കോൺ ഫോളോ ചെയ്യുന്നത്. ചാർജറിൽ നമ്മൾ ഒരു ഫോൺ കുത്തിയിട്ടിരിക്കുന്നത്, അത് കുത്തിയിട്ടില്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ചാർജ് കിട്ടില്ല. അതുപോലെയാണ് ആദ്യം തൊട്ട് വന്നിരിക്കുന്ന കൃഷ്ണൻ തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ഗുരു പരമ്പരയിലൂടെ വന്നാൽ മാത്രമേ നമുക്ക് ആ നോളജ് എന്ന് പറയുന്നത് ഒരു തെറ്റില്ലാതെ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി പഠിക്കരുത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഇത് പരമ്പരയായിട്ടല്ലാതെ ആരെങ്കിലും ബുക്സ് ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അതിന് ബേസ് ഒന്നും കിട്ടിയില്ല എന്ന് വരും. ചിലപ്പോൾ അതിന് മിസ്ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ടാവും, അവരുടെ സ്വന്തം വ്യാഖ്യാനമായിരിക്കും. പക്ഷേ ഈ ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത് ഒറിജിനൽ ആയിട്ട് കൃഷ്ണൻ പറഞ്ഞതിന്റെ അതേ ആശയം തന്നെ ഒരു തെറ്റുമില്ലാതെ ഒരു വ്യത്യാസമില്ലാതെ വന്നിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ബുക്ക് നമ്മൾ ഫോളോ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം ഭഗവത്ഗീത എന്ന് പറയുന്നത് ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്, ഒരു മരുന്ന് സേവിക്കാൻ. ഇപ്പൊ ഒരു ഡോക്ടർ പറഞ്ഞിരിക്കുന്ന മെഡിസിൻ ആ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് അനുസരിച്ചിട്ടായിരിക്കും, പ്രിസ്ക്രൈബ്ഡ് ചെയ്തതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ കഴിക്കേണ്ടത്. അതുപോലെയാണ് നമ്മൾ ഭഗവത്ഗീതയും അതുപോലെയാണ്. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് വായിച്ചാൽ നമുക്ക് നോളജ് കിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് അതിന്റെ ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഇത് ലൈഫിൽ അപ്ലൈ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗുരുവിന്റെ ഇതിൽ തന്നെ നമ്മൾ പഠിക്കണം. അതാണ് ഇതില് പറയുന്നത്. ഓക്കെ, ഭഗവത്ഗീത മായാവാദ പന്ഥാവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവർ വലിയ വിഡിത്തമാണ് ചെയ്യുന്നതെന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? മായാവാദം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് പരമ്പരയായിട്ടല്ലാതെ സ്വന്തമായിട്ട് എഴുതിയിട്ടുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ സംഭവിക്കുക, നമുക്ക് ചിലപ്പോ തെറ്റു വരാൻ ചാൻസ് ഉണ്ട്. അയാൾക്ക് എന്താ സംഭവിക്കായിട്ട് മാർഗനിർദ്ദേശമില്ലാതെ വിഷമിക്കുകയും ജസ്റ്റ് ടൈം വേസ്റ്റ് ആവുകയും ചെയ്യും. നമ്മൾക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള ദൈവസന്നിധിയിലേക്കായിട്ട് മടങ്ങാൻ സാധിക്കാതെ വരികയും ചെയ്യും. പിന്നെയും നമ്മൾ ജന്മം എടുക്കേണ്ടി വരും, പിന്നെയും ഒന്നും കൂടി നമ്മൾ പഠിക്കേണ്ടി വരും. ഇതെല്ലാം
ഒന്നും കൂടി പഠിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ടൈം വേസ്റ്റ് ചെയ്യാതെ കിട്ടിയ ജന്മം നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ഭഗവത്ഗീത അപ്ലൈ ചെയ്യുക ലൈഫിൽ. ഭഗവത്ഗീത ജസ്റ്റ് നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് അത് പറയുന്നത് ലൈഫ് മാനുവൽ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു ഈ കുട്ടി ഓടിക്കുന്ന കാറ് അത് നമുക്കിപ്പം ചെയ്യാൻ അറിയില്ലെങ്കിലോ അതല്ലെങ്കിൽ നമ്മളൊരു ഫോണോ അതല്ലെങ്കിൽ ഫ്രിഡ്ജോ എന്തെങ്കിലും ഒരു പുതിയ ഐറ്റം ഇലക്ട്രോണിക് ഗുഡ്സ് എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അതിന്റെ കൂടെ ഒരു യൂസേഴ്സ് മാനുവൽ കിട്ടും. അപ്പൊ അത് നോക്കിയാലാണ് നമുക്ക് അതെങ്ങനെയാ വർക്ക് ചെയ്യുക എന്ന് മനസ്സിലാവുക. അതുപോലെ തന്നെയാണ് നമ്മളുടെ ലൈഫിന്റെ മാനുവലാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. മിക്കവാറും ആളുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ഇതൊന്നും ഇമ്പോർട്ടൻസ് ഒന്നും മനസ്സിലായിട്ടില്ല ചിലവർക്കൊന്നും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മൾ 16-17 ലെസൺസ് ഒക്കെ ആവുമ്പോഴേക്കും നമുക്കത് മനസ്സിലാവും. നമ്മളെ തന്നെ എങ്ങനെയാണ് നമ്മൾക്ക് ട്രാൻസ്ഫോം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്, നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവും. ഇതാണ് ഇന്ന് ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആണ്. ഫസ്റ്റ് ലെസൺ എന്ന് പറയുന്നത് ശരിക്കും മഹാഭാരതത്തിന്റെ ഒരു പാർട്ടാണ്. അപ്പൊ അതിൽ തന്നെ ഫസ്റ്റ് ലെസൺ എന്ന് പറയുന്നത് അർജുനന് വിഷാദം വരുന്ന യുദ്ധഭൂമിയെല്ലാം കണ്ട് ഒരു വിഷാദം വരുന്ന സമയത്ത് അർജുനൻ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്നു, യുദ്ധം ചെയ്യില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ആ ഒരു ഇതാണ് ഇന്ന് ജസ്റ്റ് ഉള്ളത്. അധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതല്ല. കൃഷ്ണൻ ഇതില് ആകെ ഒരു സെന്റൻസ് മാത്രമേ പറയുന്നുള്ളൂ. ഇതെന്താന്ന് വെച്ചാൽ ഈ സ്റ്റോറി പറഞ്ഞിരിക്കുന്നത് കൊച്ചുകുട്ടികൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കൊച്ചുകുട്ടികൾക്ക് എന്താണ് ഡിറ്റർമിനേഷൻ എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സ്റ്റോറിയാണ്, ഒരു അനാലജിയാണ് പ്രഭുപാദരെ പറഞ്ഞിട്ടുള്ളത്. ഇതെന്താന്ന് വെച്ചാല് ഇതിലൊരു കുരുവി ഉണ്ടായിരുന്നു, കൊച്ചു കുരുവി പോയിട്ട് സമുദ്ര തീരത്ത് പോയി മുട്ടയിട്ടു. കടൽ തീരത്ത് മുട്ടയിട്ട് കഴിഞ്ഞാല് കടൽ തീര വന്നിട്ട് അതെന്ന് ആ കൊച്ചു കുരുവി നല്ല ഡിറ്റർമിനേഷനോട് കൂടി എന്റെ മുട്ടയ്ക്ക് ഒന്നും സംഭവിക്കില്ല, ഭഗവാൻ അതിനെ പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ള ഒരു വിശ്വാസത്തിൽ അത് ആ സമയത്ത് അവിടെ മുട്ടയിട്ടു കഴിഞ്ഞപ്പോ നാച്ചുറലി അത് വെള്ളം എടുത്തുകൊണ്ട് പോയി, കടൽ തിരകൾ വന്നിട്ട് അത് എടുത്തുകൊണ്ട് പോയി. കുരുവിക്ക് നല്ല ദേഷ്യം വന്നു, വിഷമം വന്നു. ഞാൻ ഭഗവാനിൽ ആശ്രയിച്ചിരുന്നതാണല്ലോ, എന്റെ മുട്ട എന്തിനാ എടുത്തുകൊണ്ട് പോയത് എന്ന് പറഞ്ഞിട്ട് സമുദ്രത്തോട് പറഞ്ഞു, ഞാനിപ്പോ വറ്റി കുടിക്കാൻ പോവുകയാണ്, എന്നിട്ട് അല്ലെങ്കിൽ എനിക്ക് എന്റെ മുട്ടകളെ തിരിച്ചു തരിക എന്ന് പറയുന്നു. അപ്പൊ ആ ഒരു ഇത് കണ്ടിട്ട് ഗരുഡ ഭഗവാൻ, പക്ഷികളുടെ രാജാവായിട്ടുള്ള ഗരുഡ ഭഗവാന് വളരെ വിഷമവും ദയയും തോന്നിയിട്ട് ഗരുഡ ഭഗവാൻ വന്നിട്ട് കടലിനോട് പറയുന്നു, ഇതിന്റെ മുട്ടകൾ തിരിച്ചു കൊടുക്കൂ എന്ന് പറയുന്നു. അപ്പൊ ആ ഒരു ഗരുഡ ഭഗവാൻ അതിനുള്ള പവർ ഉണ്ട്, ഈ സമുദ്രം കുടിച്ചു പറ്റിക്കാനുള്ള പവർ ഉണ്ട്. ആ സമുദ്രം എന്താ ചെയ്യുന്നത്, തിരിച്ചു കൊണ്ടുവന്ന് ഈ കുരുവിക്ക് അതിന്റെ മുട്ടകള് തിരിച്ചു കൊടുക്കുന്നു. ഇതുപോലെയാണ് നമ്മൾക്ക് ഡിറ്റർമിനേഷൻ ആണ് വേണ്ടത്. നമ്മൾ പഠിച്ചെടുക്കും, ഭഗവത്ഗീത പഠിച്ചെടുക്കും, നമ്മൾ ഭഗവാനിലേക്ക് തിരിച്ചു പോകും എന്നുള്ള ആ ഒരു ഡിറ്റർമിനേഷൻ ആണ് നമുക്ക് എപ്പോഴും വേണ്ടത്. അത് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റോറി വെച്ചിരിക്കുന്നത്. ഇതിൽ കാണിക്കുന്നത് നമ്മള് സൂര്യനെ പോലെയാണ്. നമ്മളുടെ മാലിന്യങ്ങളൊക്കെ, നമ്മൾ വെള്ളത്തിലെ മാലിന്യം കലർന്നു കഴിഞ്ഞാലും നമ്മൾ ഇവാപറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളൊക്കെ വലിച്ചു എടുക്കാനുള്ള ആ ഒരു പവർ സൂര്യനുള്ളത് പോലെ തന്നെ നമ്മളുടെ ഉള്ളിലുള്ള ഇംപ്യൂരിറ്റീസ് വലിച്ചെടുക്കാനുള്ള കഴിവ് ഭഗവത്ഗീതയ്ക്കുണ്ട്. ഭഗവത്ഗീത എന്ന് പറയുന്നത് സൂര്യനെ പോലെയാണ് എന്ന് പറയുന്നത്. അതാണ് ഇത് ജസ്റ്റ് ഈ പിക്ചറിൽ കാണുന്ന അനാലജി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു 700 ശ്ലോകങ്ങളുണ്ട്. ആദ്യത്തെ ശ്ലോകം പറയുന്നത് ധൃതരാഷ്ട്രനാണ്, രാജാവാണ് പറയുന്നത്. ലാസ്റ്റ് വൺ പറയുന്നത് സഞ്ജയനാണ്. അപ്പം എത്ര അധ്യായങ്ങളുണ്ട്? 18 അധ്യായങ്ങളുണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്. ഓക്കെ, ആദ്യത്തെ 6 അധ്യായങ്ങൾ നമ്മൾ കർമ്മയോഗം ബേസ് ചെയ്തിട്ടുള്ളതാണ്. മധ്യത്തിലുള്ള 6 അധ്യായങ്ങള് ഭക്തിയോഗം ആണ്. അവസാനത്തെ 6 അധ്യായങ്ങള് ജ്ഞാനയോഗമാണ്. എപ്പോഴും നമ്മൾ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് സാൻഡ്വിച്ചിന്റെ മിഡിൽ പാർട്ടായിരിക്കും നമ്മൾ ഏറ്റവും ടേസ്റ്റി ആയിട്ട് വെക്കുന്നത്. അപ്പൊ ആ ടേസ്റ്റി ആയിട്ടുള്ളത് അത്രയും സൂക്ഷിച്ചു വെക്കുന്നത്. അതുപോലെയാണ് ഭക്തിയോഗം എന്ന് പറയുന്ന വളരെ സ്വീറ്റസ്റ്റ് ആയിട്ടുള്ളത് നമ്മൾ മിഡിൽ വെച്ചിട്ട് 2 ബ്രെഡിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന കറി ഒക്കെ പോലെയാണ് നമ്മൾ ഭക്തിയോഗം നടുവിൽ വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് 6 ലെസൺസ് കർമ്മയോഗം, ലാസ്റ്റ് ലെസൺസ് ജ്ഞാനയോഗം, നടുവിലിരിക്കുന്നത് നമ്മൾ ഭക്തിയോഗമാണ്. എന്തും നമ്മൾ കോസ്റ്റ്ലി ആയിട്ടുള്ളത് അല്ലെങ്കിൽ പ്രഷ്യസ് ആയിട്ടുള്ളത് നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നത് പോലെ ഭക്തിയോഗം മിഡിലാണ് വെച്ചിരിക്കുന്നത്. ഭഗവാൻ പറയുന്നത് ഭഗവത്ഗീതയില്, ഭഗവത്ഗീത സൂര്യനെ പോലെയാണ്. സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന
വായിക്കുന്ന സമയത്ത് നമ്മൾ ടോർച്ച് കത്തിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമേ ഇല്ല. അതുപോലെയാണ് ബാക്കിയുള്ള പുസ്തകങ്ങൾ എന്നുദ്ദേശിക്കുന്നതാണ് ഈ അനാലജി പറയുന്നത്. ഓക്കെ, ഇനി ഭഗവത്ഗീത എന്ന് പറയുന്നത് 18 അധ്യായങ്ങളാണ്. 18 അധ്യായങ്ങളിലും 5 കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഭഗവാൻ 5 കാര്യങ്ങളാണ് ഇതില് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? 1 ഈശ്വരൻ, 2 ജീവാത്മാവ്, 3 ഭൗതിക പ്രകൃതി, 4 കാലം, 5-ാമത്തേത് കർമ്മം എന്ന് പറയുന്നത്. ഈശ്വരനെ പറ്റി, ഭഗവാനെ പറ്റി ഭഗവാൻ ധാരാളം പറയും ഇതില്. ജീവാത്മാവിനെ പറ്റി പറയും, നമ്മളുടെ ഉള്ളിലുള്ള ജീവാത്മാവ്. പിന്നെ ഭൗതിക പ്രകൃതി, അത് നമ്മളുടെ ക്യാരക്ടറാണ്. ഇത് ഈ കാണുന്ന നേച്ചർ അല്ല നമ്മൾ പറയുന്നത്. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് നമ്മളുടെ ക്യാരക്ടറാണ്. എന്താണ്? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ഇതിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. പിന്നെയുള്ളത് കാലം എന്ന് പറയുന്നതാണ്. പിന്നെ നമ്മളുടെ കർമ്മം. എന്താണ് കർമ്മം എന്ന് പറയുന്നത്? ഓക്കെ, ബൈ ഹാർട്ട് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ക്വിസിൽ വരും ഈ വക ക്വസ്റ്റ്യൻസ്. ഈ ഇതിൽ കാണുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ക്വിസിൽ ഉണ്ടാവും. ഭഗവത്ഗീത വിഷയം 5 അടിസ്ഥാന തത്വങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഭഗവത്ഗീതയിൽ പരമനിയന്താവായ ഈശ്വരനും നിയന്ത്രിത ജീവസത്തകളായ ജീവന്മാരും വിഷയമാകുന്ന പ്രകൃതി, കാലം, പ്രപഞ്ചാസ്തിത്വത്തിന്റെ കാലയളവ്, അതല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയുടെ പ്രകടനകാലം, കർമ്മം, ഇവയും ചർച്ച ചെയ്യപ്പെടുന്നു. ഇതാണ് സിമ്പിൾ ആയിട്ട് ഞാൻ ആദ്യം പറഞ്ഞത്. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കർമ്മം, കാലം. ഓക്കെ, 5 കാര്യങ്ങളാണ്. ഈ ഫസ്റ്റ് ലെസൺ ആണ് അർജുന വിഷാദയോഗം. അർജുനൻ വിഷാദത്തെ കുറിച്ചാണ് ഇന്നത്തെ ലെസൺ വരുന്നത്. ഫസ്റ്റ് ലെസൺ ആണ്. നമുക്കറിയാം, മഹാഭാരതത്തിന്റെ ഇടയിൽ കൗരവര് ദൂതെല്ലാം പരാജയപ്പെട്ട് കഴിഞ്ഞ സമയത്ത് ഇവര് ഒന്നും തരില്ല എന്ന് പറഞ്ഞ സമയത്ത് ക്ഷത്രിയർക്ക് എന്താണ് അവരവരുടെ പ്രോപ്പർട്ടി, അല്ലെങ്കിൽ അവരുടെ എന്താണ് അവർക്ക് ആകെയുള്ള ഒരു വഴി എന്ന് പറയുന്നത് യുദ്ധമാണ്. അവരുടെ എല്ലാം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, രാജ്യമായാലും എന്തായാലും തിരിച്ചെടുക്കാനുള്ള ഒരേ ഒരു വഴി യുദ്ധമാണ് ക്ഷത്രിയർക്ക് പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് മഹാഭാരത യുദ്ധം തുടങ്ങുകയാണ്. മഹാഭാരതം യുദ്ധം തുടങ്ങുന്ന സമയത്ത് കൗരവരെല്ലാം അണിനിരന്നു കഴിഞ്ഞു. കുരുക്ഷേത്രത്തിലാണ് യുദ്ധം നടക്കുന്നത്, കുരുക്ഷേത്ര ഭൂമിയിലാണ്. അപ്പം പാണ്ഡവരുടെ എല്ലാവരും നിന്നു കഴിഞ്ഞു, സേനയെല്ലാം വിന്യസിച്ചു കഴിഞ്ഞ സമയത്ത് അർജുനൻ ചോദിക്കുന്നു, കൃഷ്ണ എനിക്കൊന്ന് കാണണം, അങ്ങേ സൈഡിൽ നിൽക്കുന്ന ആരൊക്കെയാണ് വന്നിരിക്കുന്നത്, എനിക്കൊന്ന് കാണണം എന്ന് പറയുന്നു. അപ്പം രഥം കൊണ്ടുപോയി നടുവിൽ തീർത്തു. കൃഷ്ണ എന്ന് പറയുന്നു. കൃഷ്ണനാണ് അർജുനന്റെ സാരഥിയായിട്ട് വന്നിരിക്കുന്നത്. സാരഥിയായിട്ട് വന്നോളാം, പക്ഷെ ഞാൻ യുദ്ധം ചെയ്യില്ല, ആയുധം എടുക്കില്ല എന്ന് കൃഷ്ണൻ പറഞ്ഞു. എന്നിട്ട് കൃഷ്ണന്റെ നാരായണീ സേന അത് കൗരവർക്ക് കൊടുക്കുകയും ചെയ്തു, വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇതാണ് ഇതിന്റെ ജസ്റ്റ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഭഗവത്ഗീത പറയാനുള്ള പ്ലാറ്റ്ഫോം ആണിത്. അപ്പം ആദ്യം നമ്മൾ മഹാത്മ്യം നോക്കിയിട്ട് നമുക്ക് ലെസണിലേക്ക് പോവാം. ഗീതാ മഹാത്മ്യത്തിന്റെ ഫസ്റ്റ് വൺ. ഗീതാ മഹാത്മ്യം എഴുതിയതാരാണ്? ആദി ശങ്കരാചാര്യരാണ് ഗീതാ മഹാത്മ്യം എഴുതിയിട്ടുള്ളത്. 7 ശ്ലോകങ്ങളാണ് ഗീതാ മഹാത്മ്യത്തിലുള്ളത്. ഫസ്റ്റ് ശ്ലോകം, ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പടേ പ്രേത പുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദി വർജിതഃ. ഗീതാശാസ്ത്രം ഇതം പുണ്യം, ഈ ശാസ്ത്രമാണ് ഗീത എന്ന് പറയുന്നത്. ഭഗവാൻ പാടിയ പാട്ട് എന്നാണ് ഭഗവത്ഗീതയുടെ മീനിങ്. ഗീത എന്ന് പറയുന്നത് ശാസ്ത്രമാണ്, പുണ്യമാണ്. യപ്പടേ, ഇത് പഠിക്കുന്ന പ്രേതപുമാൻ, ആരാണോ പഠിക്കുന്നത്, വിഷ്ണു പദമവാപ്നോതി, വിഷ്ണുവിന്റെ പദമാണ് പ്രാപിക്കുക, വൈകുണ്ഠ പദമാണ് പ്രാപിക്കുക. ഭയശോകാദി വർജിതഃ, ഭയത്തിൽ നിന്നും ശോകങ്ങളിൽ നിന്നും അതൊന്നും ഉണ്ടാകാതെ വിഷ്ണു പദമാണ് നമ്മൾ പ്രാപിക്കുക. ഇതാണ് ഫസ്റ്റ് മഹാത്മ്യത്തിന്റെ ശ്ലോകം പറയുന്നത്. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്, വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രം ഇതം പുണ്യം എപ്പടേ പ്രേതപുമാൻ, ഇത് വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിലും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദി വർജിതഃ, ഇത് അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. ഗീതാ മഹാത്മ്യം 1-ാമത്തെ ശ്ലോകം. ഒരു സെക്കൻഡ്. സോറി, എൻ്റെ ഫോണിന് എന്തോ കംപ്ലൈന്റ്. 1 സെക്കൻഡ്.
Okay. Okay. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. ഗീതാ മഹാത്മ്യം 2ാമത്തെ ശ്ലോകം. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനി ച. ഗീതാധ്യയനശീലസ്യ, ഗീത എന്ന് പറയുന്നത് അധ്യയനം ചെയ്യേണ്ടതാണ്, എപ്പോഴും ചെയ്യേണ്ടതാണ്. ശീലസ്യ പ്രാണായാമ പരസ്യ, പ്രാണായാമവും കൂടി ചെയ്യുന്നത് പോലെ തന്നെ നൈവ സന്ധിഹി പാപാനി, നമ്മൾ പാപങ്ങളൊന്നും ഉണ്ടാകുകയുമില്ല. പൂർവജന്മക്ക് താനിച്ച, പൂർവജന്മങ്ങളിൽ ഉണ്ടാക്കിയ പാപങ്ങളെല്ലാം നശിച്ചു പോവുകയും ചെയ്യും. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. ഗീതാ മഹാത്മ്യം 2ാമത്തെ ശ്ലോകം. ഓക്കെ. ഗീതാ മഹിമാമൃതം. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവും ഇല്ല. എങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കുറെ കൂടി പ്രധാനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. 3ാമത്തെ ശ്ലോകം. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാമൃത സ്നാനം സംസാര മലനാശനം. മലിനമായിട്ടുള്ള ശരീരം നമ്മൾ എങ്ങനെയാണോ ജലസ്നാനം ചെയ്ത് ദിവസവും ജലസ്നാനം ചെയ്ത് വൃത്തിയാക്കുന്നത്, അതുപോലെ തന്നെ സകൃദ്ഗീതാമൃത സ്നാനം സംസാര മലനാശനം, നമ്മളുടെ ഉള്ളിലുള്ള ഇംപ്യൂരിറ്റീസിനെ എല്ലാം കളയുന്നതിനുള്ള ഗീതാമൃത സ്നാനമാണ്. ഗീത എന്ന് പറയുന്നത് അമൃതമാണ് എന്നാണ് ശങ്കരാചാര്യരില് പറഞ്ഞിരിക്കുന്നത്. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹിമ നമ്മൾ ലാസ്റ്റ് ഈ ചാപ്റ്റർ കഴിയുമ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ജസ്റ്റ് എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു ശ്ലോകം അല്ലെങ്കിൽ ഒരു ശ്ലോകത്തിന്റെ പകുതി ആണെങ്കിലും വായിക്കുന്നവർക്ക് ഷുവറായിട്ടും വൈകുണ്ഠ പദമാണ് ഭഗവാൻ വിഷ്ണു ഓഫർ ചെയ്തിരിക്കുന്നത്. ഗീതാ മഹാത്മ്യം 4th one. ഗീതാ സുഗീതാ കർത്തവ്യ കിമന്യേ ശാസ്ത്ര വിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാത് വിനിസൃത. ഗീതാ സുഗീതാ കർത്തവ്യ, ബാക്കിയുള്ള ശാസ്ത്രങ്ങളെല്ലാം പഠിക്കുന്നതിനേക്കാളും ഗീത മാത്രം പഠിച്ചു കഴിഞ്ഞാൽ, ഇതെന്താണ് ഗീത എന്ന് പറയുന്നത്? യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാത് വിനിസൃത. പത്മനാഭൻ എന്ന് പറയുന്ന ശ്രീകൃഷ്ണൻ മുഖമാകുന്ന പത്മത്തിൽ നിന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദ സാഹിത്യവും പഠിക്കേണ്ടതില്ല. എല്ലാ യാഗങ്ങളും എല്ലാം ചെയ്യുന്നതിന്റെ പരിപൂർണ ഫലം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരൊറ്റ ഗ്രന്ഥം മാത്രം പഠിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. നെക്സ്റ്റ് ശ്ലോകം പറയുന്നത് ഗീതാ മഹാത്മ്യം 5ാമത്തെ ശ്ലോകം. ഭാരതാമൃത സർവസ്വം വിഷ്ണോർവക്ത്രാദി വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. ഭാരതാമൃത സർവസ്വം, മഹാഭാരതത്തിന്റെ അമൃതാണിത്, സർവസ്വമാണിത്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത്. വിഷ്ണു വക്ത്രാദ് വിനിസൃതം. പിന്നെയും പറയുന്നു മഹാവിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ് ഗീത. ഗംഗോദകം, ഗംഗ എന്ന് പറയുന്ന ഉദകം, ഗംഗയുടെ വെള്ളം, ജലം, ഗംഗാജലം. ഗീത എന്ന് പറയുന്ന ഗംഗാജലം കുടിക്കുന്നവർക്ക് പുനർജന്മന വിദ്യതേ, പുനർജന്മം ഉണ്ടാകുന്നില്ല. ഓക്കെ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്ത് പറയാൻ? മഹാഭാരതത്തിന്റെ സാമ്രാമൃതമാണ് ഭഗവത്ഗീത. ആദിവിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണിത്. ഗീതാ മഹാത്മ്യം 5ാമത്തെ ശ്ലോകം. 6ാമത്തെ ശ്ലോകം പറയുന്നു. സർവോപനിഷദോ ഗാവോ ദുഗ്ധ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുക്കൾ ആയിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ ദുഗ്ധ ഗോപാലനന്ദന, അതാരാണ് കറക്കുന്നത്? ഗോപാലനന്ദനാണ് കറക്കുന്നത്, കൃഷ്ണനാണ് കറക്കുന്നത്. പാർത്ഥോ വത്സ, കുട്ടി ആരാണ്? കുട്ടിയെ കണ്ടാൽ മാത്രമേ പശു പാല് ചുരത്തുള്ളൂ. അപ്പൊ കുട്ടിയായിട്ട് പാർത്ഥനാണ്. പാർത്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനനാണ്. സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഈ അമൃതം മഹത്, ഇത് കുടിക്കുന്നത് ആരാണ്? നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളതാണ് ഈ ഗീത ഗംഗോദകം എന്ന് പറയുന്നത്. ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്.
സമാനമാണ്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണെങ്കിൽ ഗോപകുമാരൻ എന്ന പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. 6th ശ്ലോകമാണ്. ഇനി 7th. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഒരേ ഒരു ശാസ്ത്രമാണ് ദേവകീ പുത്രൻ എഴുതിയിട്ടുള്ള ഗീത. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, ഒരേ ഒരു ഭഗവാനാണ് ദേവകീ പുത്രനായിട്ടുള്ള കൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി, ഭഗവാന്റെ നാമമാണ് ഒരേ ഒരു മന്ത്രം എന്ന് പറയുന്നത്. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ, ഒരേ ഒരു കർമ്മമാണ് നമുക്ക് ചെയ്യാനുള്ളത്, ആ ഭഗവാന്റെ സേവ എന്ന് പറയുന്നത്. ഇക്കാലത്തെ ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. എന്താണ് നമ്മൾ മന്ത്രം എന്ന് പറയുന്നത്? ഒരേ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരേ ഒരു പ്രവൃത്തിയാണ് നമുക്ക് വേണ്ടത്. എന്താണ്? ഭഗവാന്റെ പാദസേവനമാണ് നമുക്ക് വേണ്ട ഒരേ ഒരു കർമ്മം എന്ന് പറയുന്നത്. ഗീതാ മഹാത്മ്യം 7th 7 ഇതാണ് ഗീതാ മഹാത്മ്യത്തിലുള്ളത്. 7 ശ്ലോകങ്ങളാണ്. ഇനി ഫസ്റ്റ് ചാപ്റ്ററിലേക്ക് കടക്കുകയാണ്. ഭഗവത്ഗീത 1.1. ധൃതരാഷ്ട്രോവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. സഞ്ജയനാണ് വേദവ്യാസൻ. ഭഗവാൻ വേദവ്യാസൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, മകനാണ് ധൃതരാഷ്ട്രൻ എന്ന് പറയുന്നത്, മകനോട് പറഞ്ഞു നിനക്ക് യുദ്ധം കാണാനുള്ള ദിവ്യ കാഴ്ചശക്തി ഞാൻ തന്നോളാം എന്ന് പറഞ്ഞപ്പോ ധൃതരാഷ്ട്രർ പറയുന്നു, എനിക്ക് എന്റെ കുട്ടികളുടെ വളർച്ചയൊന്നും ഞാൻ കണ്ടിട്ടില്ല, പിന്നെ യുദ്ധം മാത്രമായിട്ട് എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞിട്ട് ധൃതരാഷ്ട്രർ വേണ്ട എന്ന് പറയുമ്പോ ഭഗവാൻ ശിഷ്യനായിട്ടുള്ള സഞ്ജയന് ആ ദിവ്യദൃഷ്ടി കൊടുക്കുന്നു. സഞ്ജയൻ ധൃതരാഷ്ട്രരുടെ മന്ത്രിയാണ്. അപ്പൊ ധൃതരാഷ്ട്രന്റെ അടുത്തിരുന്നു കൊണ്ട് സഞ്ജയൻ ഈ യുദ്ധം മുഴുവനും നമ്മൾ TV-യിൽ കാണുന്നത് പോലെ തന്നെ ദിവ്യദൃഷ്ടി കൊണ്ട് കണ്ട് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ധൃതരാഷ്ട്രോവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തിൽ സമവേത യുയുത്സവഃ, കൂടിയിട്ടുള്ള യുയുത്സവഃ, യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ഉത്സുകരായി കൂടിയിട്ടുള്ള മാമക, എന്റെ കുട്ടികളും പാണ്ഡുവിന്റെ കുട്ടികളും എന്താണ് ചെയ്യുന്നത്? സഞ്ജയ കിമകുർവത, എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നു. പഴയ ഓൾറെഡി ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞു. എന്റെ നിന്റെ എന്ന് പറയുന്നത്. ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? ധർമ്മക്ഷേത്രം എന്ന് പറയുന്നത്, ഇതിൽ അനാലജി പറഞ്ഞിരിക്കുന്നത് ജസ്റ്റ് പാലിനെ പോലെയാണ്. അപ്പം മാമക പാണ്ഡവ എന്ന് പറഞ്ഞ് പാല് പിരിയുന്നത് പോലത്തെ അവസ്ഥയാണ് ധൃതരാഷ്ട്രർ പറഞ്ഞിരിക്കുന്നത്. കിമകുർവത എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ എന്താ ചെയ്യുക? ഒരു സ്വീറ്റ് ഉണ്ടാക്കിയാൽ നമ്മളത് കഴിക്കുക. നമ്മള് യുദ്ധഭൂമിയിൽ ചെയ്തു കഴിഞ്ഞാൽ നോർമലായിട്ട് എന്താ ചെയ്യുക? യുദ്ധം തന്നെ ചെയ്യും. പക്ഷേ ധൃതരാഷ്ട്രർക്ക് പേടി എന്താണ്? എങ്ങാനും അവിടെ ഒരു യുദ്ധം വേണ്ട എന്ന് വെക്കും എന്നൊക്കെ ഒരു പേടിയാണ് ഉള്ളിലുള്ളത്. ഇത് ദുര്യോധനനാണ് 1.3 പറയുന്നത്. പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമം ദ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. ദ്രോണാചാര്യരുടെ അടുത്ത് പോയി, ദ്രോണാചാര്യനാണ് അർജുനന്റെയും ഈ പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യരോട് പോയി പറയുന്നു, പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമം ദ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. ഒരു എന്താ പറയുക, ഒരു ദേഷ്യം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദ്രോണാചാര്യരോട് ആ രീതിയിൽ ദുര്യോധനൻ സംസാരിക്കുന്നത്. എന്താണ് ചോദിച്ചിരിക്കുന്നത്? അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ജസ്റ്റ് ഒരു ദേഷ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ദ്രോണാചാര്യർക്ക് ഇത് അറിയാം, എന്റെ ശത്രുവാണ് ദ്രുപദന്റെ മകനായിട്ട് വന്നിരിക്കുന്നത്, എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. എന്നാലും ദ്രോണാചാര്യർ എന്താ ചെയ്തത്? എല്ലാ വിദ്യകളും ദ്രോണാചാര്യര് ദ്രുപദപുത്രന് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ദ്രുപദപുത്രനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നനാണ്
എന്താ ചെയ്യുന്നത്, ഈ ഇതെല്ലാം പാണ്ഡവരുടെ സൈന്യവും എല്ലാം അതില് നയിക്കുന്നത്. അതുകൊണ്ട് ദുര്യോധനൻ ദേഷ്യമുണ്ടാക്കുകയാണ്. ഗുരുവിന്റെ മനസ്സിലൊന്ന് ദേഷ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ സംസാരിക്കുന്നത്. 1.15 പറയുന്നു പാഞ്ചജന്യം. ഇനി നെക്സ്റ്റ് നമ്മള് കുറെ ശ്ലോകങ്ങൾ നമ്മൾ ജസ്റ്റ് മിസ് ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ധർമ്മോ മഹാശംഖം ഭീമകർമാവൃകോദര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതുന്നു. ജസ്റ്റ് ഫസ്റ്റ് ബെൽ അടിക്കുന്നത് പോലെ, എക്സാമിനേഷൻ ഒക്കെ ഫസ്റ്റ് ബെൽ അടിക്കുന്നത് പോലെ യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. ആ സമയത്ത് ശംഖധ്വനിയാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൃഷ്ണൻ ആദ്യം പാഞ്ചജന്യം എന്ന് പറഞ്ഞ ശംഖൂതി, അർജുനൻ ദേവദത്തം എന്ന് പറഞ്ഞ ശംഖൂതി. ദുഷ്കര കർമ്മങ്ങളിൽ ഹെർക്കൂലിയൻ ടാസ്ക് എന്നൊക്കെ പറയുന്ന ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയം ഫുഡി ആയിട്ടുള്ള ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. 3 പേരുടെ ശംഖങ്ങളുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. പാഞ്ചജന്യം ഓതുന്നിടത്ത് ഒരിക്കലും തോൽവി ഉണ്ടാകില്ല. അപ്പം പാഞ്ചജന്യം അർജുനന്റെ എന്താണ്, ദേവദത്തമാണ്. പൗണ്ഡ്രം എന്ന് പറയുന്നതാണ് ഭീമൻ. ഭീമൻ എന്തൊക്കെയാണ് വിശേഷണങ്ങൾ ഇവിടെ തന്നിരിക്കുന്നത്? ഹെർക്കൂലിയൻ ടാസ്കില് വളരെയധികം നന്നായിട്ട് ചെയ്യുന്ന ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവരും ഭോജനപ്രിയനും. ഇതാണ് ഭീമനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് 16 തൊട്ട് 18 വരെയുള്ളത് ശ്ലോകങ്ങളാണ്. അനന്ത വിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിര. യുധിഷ്ഠിരൻ ഊതിയത് എന്താണ്? അനന്ത വിജയം എന്ന് പറയുന്ന ശംഖാണ്. നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകോ. സുഘോഷം എന്നതാണ് നകുലൻ ഊതിയത്. സഹദേവൻ ഊതിയത് മണിപുഷ്പകം എന്ന് പറഞ്ഞ ശംഖാണ്. കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വികിശ്ച പരാജിത. ഇതെല്ലാം ഓരോരുത്തരുടെ പേരുകളാണ് പറഞ്ഞിരിക്കുന്നത്. അവരെല്ലാം അവരവരുടെ ശംഖുകൾ ഊതി. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മു പൃഥക് പൃഥക്. എല്ലാവരും അവരവരുടെ, ദ്രുപദ പുത്രനാണെങ്കിലും ദ്രൗപദിയുടെ പുത്രന്മാരാണെങ്കിലും എല്ലാവരും അവരവരുടെ ശംഖൂതി. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങളും. വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്യകി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായുള്ള സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. ഓക്കെ, ഇത്രയും മനസ്സിലായോ? 1.19 പറയുന്നു സഘോഷോ ധാർത്തരാഷ്ട്രാണം. ഇത്രയും ശംഖുകളെല്ലാം ഊതിയ സമയത്ത് നല്ല ബഹളമുണ്ടായി. ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു. അപ്പൊ എന്താ സംഭവിച്ചത്? നഭശ്ച പൃഥിവിയും ചെയ്വ. നഭം എന്ന് പറഞ്ഞാൽ ആകാശം, പൃഥിവി എന്ന് പറഞ്ഞാൽ ഭൂമി, പൃഥ്വി. അപ്പൊ അവിടെയെല്ലാം ഈ സൗണ്ട് മാറ്റൊലിക്കൊണ്ടു. അപ്പൊ എന്താ സംഭവിച്ചത്? സഘോഷോ ധാർത്തരാഷ്ട്രാണം ഹൃദയാനി വ്യതാരയ. ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയുണ്ടായി. അവരുടെ മനസ്സിൽ പേടിയാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ വീരന്മാരായിട്ടുണ്ടെങ്കിൽ അവർക്ക് പേടി തോന്നേണ്ട ആവശ്യമില്ല. പക്ഷെ അവർക്ക് തന്നെ അറിയാം അവര് അധർമ്മത്തിന്റെ സൈഡിലാണ് അവര് നിൽക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ടാണ് അവരുടെ മനസ്സിൽ പേടി വന്നിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് 1.21 പറയുന്നു സേനയോര് അർജുന ഉവാച സേനയോര് ഭയോർ മധ്യേ രഥം സ്ഥാപയമേച്ചുത. രഥം കൊണ്ടുപോയി സേനയോര് ഭയോർ മധ്യേ, സേനയുടെ ഉഭയോർ മധ്യേ, 2 സേനകളുടെയും മധ്യത്തിൽ കൊണ്ടുപോയി രഥം സ്ഥാപിക്കൂ. യാവതേതാൻ നിരീക്ഷേഹം, ഞാനൊന്ന് കാണട്ടെ. യോദ്ധു കാമാനവസ്ഥിതാൻ, യുദ്ധത്തിന് വേണ്ടിയിട്ട് ആരൊക്കെയാണോ ആഗ്രഹിച്ചു വന്നിരിക്കുന്നത് ഞാനൊന്ന് കാണട്ടെ. കൈർമയാ സഹയോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ, യുദ്ധത്തിന് വേണ്ടിയിട്ട് ഉത്സുകരായിട്ട് വന്നിട്ടുള്ള 2 ഗ്രൂപ്പിലെയും ആളുകളെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. ഹേ അച്യുത. അച്യുത എന്ന് പറഞ്ഞത് ച്യുതി അല്ലെങ്കിൽ വീഴ്ച വരാത്തവൻ എന്നുള്ളതാണ്. ഇരു സൈന്യങ്ങൾക്ക് മധ്യത്തിലായി എന്റെ തേർ കൊണ്ടു നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഓക്കെ,
1.29 പറയുന്നു, അർജുനനാണ് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗുരുക്കന്മാരെ കണ്ടു, കുട്ടികളെ കണ്ടു, ബ്രദേഴ്സിനെ കണ്ടു, കസിൻസിനെ കണ്ടു, ഫ്രണ്ട്സിനെ കണ്ടു, എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോ എന്ത് സംഭവിച്ചു? അർജുനന് വേപതുശ്ച ശരീരമേ രോമഹർഷശ്ച ജായതേ, വേപതുശ്ച ശരീരമേ, ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമഹർഷശ്ച ജായതേ, രോമാഞ്ചം ഉണ്ടാകുവാൻ തുടങ്ങി, ഗാണ്ഡീവം സ്രംസതേ ഹസ്താത്, ഗാണ്ഡീവം എന്ന് പറയുന്നത് അർജുനന് ശരിക്കും പറഞ്ഞാൽ ഒരു അവയവം പോലെ തന്നെയാണ്, സ്വന്തം ബോഡി പാർട്ട് പോലെ തന്നെയാണ്. എന്നിട്ട് കൂടി അത് താഴെ വീഴുന്നു, തൊലി ചുട്ടുനീറുന്നു. ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക് ചൈവ പരിദഹ്യതേ, ത്വക്ക് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത് പരിദഹ്യത്തെ, ചുട്ടുനീറുന്നു. ഇത്രയും കാര്യങ്ങളാണ്. ഇത് നമ്മൾക്ക് സാധാരണ നമ്മൾ എക്സാമിനൊക്കെ പോകുമ്പോൾ നമ്മൾ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ ഫസ്റ്റ് ബെൽ സെക്കൻഡ് ബെൽ ഒക്കെ അടിക്കുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാവാറുള്ള ഒരു പേടിയാണ് അർജുനൻ ആ സമയത്ത് ഉണ്ടായിരിക്കുന്നത്. പേടിയെക്കാളും കൂടുതൽ എന്താ സംഭവിച്ചത്? അർജുനന് കമ്പാഷൻ ആണ് ഉണ്ടായത്, ദയയാണ് തോന്നിയത്. അർജുനന്റെ കണ്ണിൽ നിന്ന് വെള്ളം, അശ്രുവാണ് വരുന്നത്. അപ്പം ആദ്യം ദയയാണ് തോന്നിയത്. ഇനി 1.30 പറയുന്നു, നച്ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ചമേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ, ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. നച്ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ചമേ മനഃ, ഭ്രമതീവ മനസ്സ് എവിടേക്കോ കറങ്ങുന്നു, നിമിത്താനി ച പശ്യാമി, എനിക്കെല്ലാം വിപരീതമായിട്ടുള്ള നിമിത്തമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വിപരീതാനി കേശവ, കേശവ എന്ന് പറഞ്ഞാൽ കേശി എന്ന അസുരനെ വധിച്ചവൻ. കേശി എന്ന് പറഞ്ഞാൽ ഒരു കുതിരയുടെ രൂപമുള്ള ഒരു അസുരനാണ്. കുതിരയുടെ രൂപം പൂണ്ട അസുരനെ വധിച്ചതുപോലെ തന്നെ എന്നെയും എന്റെ ഈ ഡൗട്ട്സിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തൂ എന്ന് പറയുന്നതാണ് കേശവ എന്ന് വിളിക്കുന്നത്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അർജുനന് എന്തൊക്കെയാണ് വിഷമം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അർജുനന് ഒന്നാമത്തേത് മൃദുല ഹൃദയത്വം, കമ്പാഷൻ, ദയ എന്ന് പറയുന്ന ആ ഒരു എലമെന്റ് ആണ് ഫസ്റ്റ് കാരണമായിട്ട് ഇതില് പറഞ്ഞിരിക്കുന്നത്. ഇത് 1.28 പറഞ്ഞിരിക്കുന്നു, ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഫ്രണ്ട്സ് അല്ലെങ്കിൽ കസിൻസ്, നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും കൂടിയാണ് നമ്മൾ എവിടെയെങ്കിലും പോകുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫങ്ഷൻസ് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷം ഉണ്ടാകും. അതേസമയം ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ജയിച്ചു കഴിഞ്ഞാലും ഇവരെല്ലാം മരിച്ചു പോകുമല്ലോ, അപ്പൊ ആ സുഖങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഒരു ഫീലിംഗ് ആണ് 1.31 പറയുന്നത്. പിന്നെ പാപം എന്ന് പറയുന്നത്, പാപമുണ്ടാകും എല്ലാവരെയും കൊന്നു കഴിഞ്ഞാൽ എന്നുള്ള ആ ഒരു ഫീലിംഗ് 1.36 പറയുന്നു. കുടുംബ പാരമ്പര്യം, എല്ലാവരും യൂത്ത് ആയിട്ടുള്ള ആൾക്കാരാണ് യുദ്ധത്തിന് വരിക, അപ്പൊ അവരെല്ലാം മരിച്ചുപോയി കഴിഞ്ഞാൽ കുടുംബം എങ്ങനെയാണ് നിലനിൽക്കുക? ഗൃഹനാഥനില്ലാതെ എങ്ങനെ കുടുംബങ്ങളെല്ലാം നിലനിൽക്കും എന്നുള്ളതാണ്. പിന്നെ ലാസ്റ്റ് വൺ, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ, വേണോ വേണ്ടേ എന്നുള്ള അവസ്ഥ, ഇൻഡിസിഷൻ എന്ന് പറയും. അത് രണ്ടാമത്തെ ലെസണിലാണ് ഇൻഡിസിഷൻ എന്ന് പറയുന്ന ഫീലിംഗ്, അർജുനന്റെ ആ ഫീലിംഗിന്റെ ഇത് പറയുന്നത്, ശ്ലോകം പറയുന്നത്. അപ്പം 5 കാരണങ്ങളാണ്. ഫസ്റ്റ് വൺ മൃദുല ഹൃദയത്വം, ദയ, കമ്പാഷൻ, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. ഓക്കെ, ഇത്രയും മനസ്സിലായോ? ഇനി ഓരോന്നായിട്ട് നമ്മൾ നോക്കുന്നു. ഓരോ 1.28 പറയുന്നു, മൃദുല ഹൃദയത്വം. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. ഇതിലാണ് കമ്പാഷൻ എന്ന് പറഞ്ഞ ഫീലിംഗ്, ദയ തോന്നി, അർജുനന് ദയ തോന്നിയിരിക്കുന്നത്. ഓക്കെ, ഭൗതിക സുഖാനുഭവങ്ങൾ, നച്ച ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാക്ഷേ വിജയം കൃഷ്ണ നച്ച രാജ്യം സുഖാനിച്ച്. ഇവരെയെല്ലാം കൊന്നിട്ട് എനിക്ക് വിജയവും വേണ്ട, രാജ്യവും വേണ്ട എന്ന് പറയുന്നു. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ലാസ്റ്റ് മൊമെന്റിൽ യുദ്ധം ചെയ്യേണ്ട സമയത്ത് അർജുനൻ തോന്നിയിട്ടുള്ള ഫീലിങ്സ് ആണ് അർജുനൻ ഈ പറയുന്നത്. കൃഷ്ണ, എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക്
വേണ്ട. ഓരോ ശ്ലോകത്തില് ഓരോ എലമെന്റ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇതില് പാപമേവാശ്രയേ തസ്മാൻ ഹത്വൈതാനാതദായിനഃ തസ്മാൻ അർഹ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ. 1.36 പറയുന്നു, അക്രമികളായ ഇവരെ കൊന്നാൽ, അക്രമി എന്ന് പറയുന്നുണ്ട്, കൗരവർ അക്രമമാണ് ചെയ്തിരിക്കുന്നത് എന്ന് അർജുനൻ ഓൾറെഡി ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും എന്ന് അർജുനൻ ചോദിക്കുന്നു. പാപമാണ് അവരെ കൊല്ലുന്നത് കൊണ്ട്. പക്ഷേ ദ്വാപര യുഗമാണ് ഇത്, കലിയുഗത്തിലെ റൂൾസ് അല്ല. ദ്വാപര യുഗത്തിലെ റൂൾസ് എന്തൊക്കെയാണ്? വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 കൂട്ടരാണ്. ഈ 6 കാര്യങ്ങളും ഈ കൗരവര് ചെയ്തിട്ടുണ്ട്. വിഷം കൊടുക്കുന്നവൻ, അവര് ഭീമന് വിഷം കൊടുത്തിട്ടുണ്ട്. വീട് തീ വെക്കുന്നവൻ നമുക്കറിയാം, അരക്കില്ലം തീ വെച്ചതാണ്. മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, ഏതു നേരവും മാരകായുധങ്ങളാണ് അവരുടെ കയ്യിലുള്ളത്. സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, അതും നമുക്കറിയാം. ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, അത്തരം അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല. ജസ്റ്റ് ഇതില് പാപമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ഇത് കൊടുത്തതാണ്. അപ്പം ക്വിസിൽ ഇതൊക്കെ വരികയാണെങ്കിൽ ഓർമ്മ വേണം. അപ്പം വിഷം കൊടുക്കുന്നവൻ, വീട് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഇത്രയും പേരെ ഉടനെ വധിക്കണം. സമയം കൂടാതെ എടുക്കാതെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല. 1.40 പറയുന്നു, കുടുംബ പാരമ്പര്യം. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ടു നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണി, സ്ത്രീ ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അതുകൊണ്ട് കുടുംബ പാരമ്പര്യം ഇല്ലാതാകുന്നു. ഗൃഹനാഥനൊന്നും ഇല്ലാതായാൽ ആരായാലും കേറി വരും. എന്തായാലും ഒരു ആവശ്യമില്ലാത്ത റിലേഷൻസ് അവിടെ ഉണ്ടാവും. ആവശ്യമില്ലാത്ത ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. ഇതൊക്കെയാണ് അർജുനന് പേടി തോന്നിയത്. തീരുമാനം എടുക്കാൻ അവസ്ഥ ഇൻഡിസിഷൻ. ന ചൈതദ് വിദ്മ കതരന്നു കരിയോ യദ്വാ ജയേമ യദിവാനോ ജയേയോ യാനേവ ഹത്വാന ജിജീവിഷാമ സേവസ്ഥിത പ്രമുഖേ ധാർത്തരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അർജുനൻ ആ സമയത്ത് എന്താ വേണ്ടത് എന്ന് അറിഞ്ഞുകൂടാ. ഇൻഡിസിഷൻ വന്നിരിക്കുന്നു. വേണോ വേണ്ടേ എന്ന് തോന്നുന്ന അവസ്ഥ നമുക്കും ഉണ്ടാകാം. നമ്മൾക്കും ഇതുപോലെയുള്ള അവസ്ഥയിലൊക്കെ ചെല്ലുന്ന സമയത്ത് നമുക്കും ചിലപ്പോൾ ഏതാണ് ഡിസിഷൻ എടുക്കേണ്ടത് എന്ന് നമുക്കും ചിലപ്പോൾ അറിയാൻ പറ്റില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യമെങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുൻപാകെ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഭഗവത്ഗീത നമ്മുടെ ലൈഫ് മാനുവൽ എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ലൈഫിൽ കടന്നു പോകും. അപ്പൊ നമ്മൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഇതാണ് കൃഷ്ണനിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായ പ്രതികരണങ്ങൾ. ധൃതരാഷ്ട്ര എന്താ ചെയ്യുന്നത്? ധൃതരാഷ്ട്രക്ക് പേടിയാണ്. എന്താ യുദ്ധം നിർത്തിവെക്കുവോ എന്നൊക്കെയുള്ള ഒരു ആങ്സൈറ്റിയാണ്. അർജുനൻ എന്താണ്? അർജുനന് കമ്പാഷൻ ആണ്. ദുര്യോധനനാണെങ്കിൽ ഭീതിയാണ്, കണ്ണില് ഭീതിയാണ്. ദുര്യോധനന് ആദ്യം തന്നെ പേടിയാണ് തോന്നിയത്. ഇതാണ് ഇത് 44th ശ്ലോക പറയുന്നു, അഹോബത മഹത് പാപം കർത്തും വ്യവസിത വയം യദ്രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യത. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. ആ സമയത്ത് അർജുനന് ആ കമ്പാഷൻ എന്ന് പറഞ്ഞ ഫീലിംഗ്, ദയ എന്ന് പറഞ്ഞത് നന്നായിട്ട് തോന്നി. ഇനി എനിക്ക് യുദ്ധം ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് അർജുനൻ ഗാണ്ഡീവമെല്ലാം താഴെ വെച്ച് ഇരിക്കാൻ പോവുകയാണ് നമ്മളിനി കാണുന്നത്. ഇനി നെക്സ്റ്റ് ഓരോ ലെസണിലും ഭഗവാൻ നമ്മള് കാണും, എഴുന്നേൽക്കൂ അർജുന യുദ്ധം ചെയ്യൂ. ഇത്രയും ഞാൻ പറഞ്ഞു തന്നു, എഴുന്നേറ്റു അർജുന യുദ്ധം ചെയ്യൂ. പക്ഷേ 18ാമത്തെ ലെസൺ പറഞ്ഞു കഴിയും വരെ അർജുനൻ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാൻ റെഡിയാവുകയേ ഇല്ല. അപ്പം ഇപ്പോഴാണ് അർജുനൻ എന്താ ചെയ്യാൻ പോകുന്നത്? ഗാണ്ഡീവം ഒക്കെ താഴെ വെച്ച് ഇരിക്കാൻ പോകുന്നു. വേണ്ട എന്ന് പറഞ്ഞിട്ട് 45th ശ്ലോക പറയുന്നു, യദി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്ര രണേ ഹന്യു തന്നെ ക്ഷേമ തരം ഭവേ. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. യുദ്ധം വേണ്ട എന്ന് അർജുനൻ മനസ്സോടെ തീരുമാനിച്ചു കഴിഞ്ഞു. എനിക്ക് വേണ്ട, ഇൻഡിസിഷൻ വന്നിരിക്കുന്നു, വേണോ വേണ്ടേ എന്നുള്ളത്. അതിൽ തന്നെ ഫസ്റ്റ് ചോയ്സ് വേണ്ട എന്ന് അർജുനൻ തീരുമാനിച്ചു. ഓക്കെ,
സഞ്ജയ ഉവാച. ഇനി സഞ്ജയൻ അത് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നു. 1.46 एवं अर्जुन संख्ये रथोपस्थ उपाविशद विसृज्य सशരം ശാപം ശോക സംവിഘ്ന മാനസഃ. അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. അപ്പൊ അർജുനൻ ഇങ്ങനെയാണ് ചെയ്തത് എന്ന് ധൃതരാഷ്ട്രരോട് സഞ്ജയൻ പറഞ്ഞിട്ട് ലെസൺ നമ്മള് ഫൈനലൈസ് ചെയ്യാണ്. ഈ ലെസണിൽ ഇത്രയുമാണ് നമ്മള് ഇന്നത്തെ ലെസണിൽ ഉണ്ടായിരുന്നത്. ഇത്രയും ശ്ലോകങ്ങൾ 47 ശ്ലോകങ്ങളാണെന്ന് തോന്നുന്നു. അപ്പം അതില് കൃഷ്ണൻ ആകെ ഈ ലെസണിൽ ജസ്റ്റ് ഒരു സെന്റൻസ് മാത്രമേ പറയുന്നുള്ളൂ. നോക്കൂ അർജുന, 2 സൈന്യത്തിന്റെ ഇടയിൽ നിർത്തിയിട്ട് നോക്കൂ, കൗരവ സൈന്യത്തെ നീ നോക്കൂ എന്ന് മാത്രമാണ് ഈ ലെസണിൽ അർജുനനോട് കൃഷ്ണൻ പറയുന്നത്. നെക്സ്റ്റ് ലെസൺ തൊട്ടാണ് കൃഷ്ണൻ സംസാരിക്കാൻ തുടങ്ങുന്നത്. അപ്പം എന്താണ് ജയിക്കാനുള്ള 9 റീസൺസ് ആണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ ധർമ്മക്ഷേത്രമാണ്. ഇത് നമ്മൾക്കറിയാം, പാണ്ഡവരാണ് ജയിച്ചത് എന്നുള്ളത് നമുക്കറിയാം. എന്തുകൊണ്ടാണ് പാണ്ഡവർ ജയിക്കാനിടയായത്? 9 കാര്യങ്ങളാണ് ജയിക്കാനിടയായ ഇതെന്ന് പറയുന്നത് ഹെൽപ്പ് ചെയ്തത്. ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രം ഫസ്റ്റ് ശ്ലോകത്തിൽ നമ്മൾ കാണുന്നു. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന് ധൃതരാഷ്ട്ര പറയുന്നത്. അവിടെ ധാരാളം കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സമന്ത പഞ്ചകം എന്ന് പറഞ്ഞ പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ട ഹൃദയങ്ങളൊക്കെ അവിടെയുണ്ട്, തടാകങ്ങളൊക്കെ അവിടെയുണ്ട്. അതുപോലെയുള്ള ധാരാളം യാഗങ്ങളൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ഓൾറെഡി അത് ഇൻഫ്ലുവൻസ് ചെയ്യും, നല്ല കാര്യങ്ങൾക്ക് ധർമ്മത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ധർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. ദിവ്യമായ രഥം എന്ന് പറയുന്നത് അഗ്നി ഭഗവാനാണ് ദിവ്യമായ രഥം കൊടുത്തിരിക്കുന്നത്. അഗ്നി ഭഗവാനെ ഒരു അതിന്റെ സ്റ്റോറി ഞാൻ നെക്സ്റ്റ് വേറൊരു ദിവസം പറഞ്ഞു തരാം. കപിധ്വജം എന്ന് പറയുന്നത് ശ്രീരാമചന്ദ്രന്റെ ദാസനായിട്ടുള്ള ഹനുമാൻ സ്വാമിയാണ് ആ രഥത്തിന്റെ കൊടിമരത്തിലിരിക്കുന്നത്, ധ്വജത്തിലിരിക്കുന്നത്. ശംഖനാദം, പാഞ്ചജന്യം, ദേവദത്തം എന്ന് പറയുന്ന ശംഖൂതിയിടത്ത് തോൽവി സംഭവിക്കില്ല. പിന്നെ ഗാണ്ഡീവം, അത് വരുണ ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ്. ആവനാഴിയും, 2 ആവനാഴി, ഒരിക്കലും തീരാത്ത അമ്പുള്ള ആവനാഴിയും ഗാണ്ഡീവം എന്ന് പറയുന്നത്. എപ്പോഴും അത് ജയം മാത്രമേ ആ ഗാണ്ഡീവം കൊണ്ട് അമ്പെയ്താൽ ഉണ്ടാവുള്ളൂ. ത്യക്ത ജീവിത എന്ന് പറയുന്നത് പാണ്ഡവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും കൗരവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും യുദ്ധത്തില് പ്രാണൻ ത്യജിക്കാൻ വേണ്ടിയിട്ട് ധാരാളം പടയാളികൾ അതിലുണ്ട്. അവരൊരു റീസൺ ആണ്. മോക്ഷദ ഏകാദശി, ഈ ദിവസം മോക്ഷദ ഏകാദശി ആയിരുന്നു അവര് വിജയിച്ച ദിവസം എന്ന് പറയുന്നത്. മോക്ഷദ ഏകാദശിയിൽ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. പിന്നെ ഭാഗ്യലക്ഷ്മി, എവിടെയാണോ കൃഷ്ണനുള്ളത് കൃഷ്ണന്റെ അടുത്ത് ഓൾറെഡി കൃഷ്ണന്റെ ഭാര്യയായിട്ടുള്ള ഭാഗ്യലക്ഷ്മി ഉണ്ടാകും. ഋഷികേശ എന്ന് പറഞ്ഞാൽ, ഋഷികേശൻ എന്ന് പറഞ്ഞാൽ സെൻസസ്, കൺട്രോളർ ഓഫ് ദ സെൻസസ് ആണ് നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന് പറയുന്നത്. കൃഷ്ണനുള്ളിടത്ത് ഒരിക്കലും തോൽവി ഉണ്ടാവില്ല. അപ്പൊ ഇത് ലാസ്റ്റ് സഞ്ജയൻ പറയുന്നുണ്ട് ലാസ്റ്റ് ശ്ലോകത്തില്, എവിടെയാണോ നീതിമാനായിട്ടുള്ള അർജുനനും കൃഷ്ണനും ഉള്ളത് അവിടെ തോൽവി സംഭവിക്കുന്നില്ല എന്ന്. ഓൾറെഡി ഇത്രയുമാണ് ഇതിന്റെ റീസൺസ് എന്ന് പറയുന്നത്. ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, അഗ്നി ഭഗവാൻ കൊടുത്തിട്ടുള്ള രഥം, കപിധ്വജം, ശംഖനാദം, ഗാണ്ഡീവം, ത്യക്തജീവിത, മോക്ഷദ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശ. ഓക്കെ, ഭഗവത്ഗീത നൽകുന്ന വിദ്യ. നാം നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. ആകയാൽ നമ്മളുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മളുടെ ഇന്ദ്രിയങ്ങളും തത്സേവനത്തിൽ മുഴുകും. ഉപരിപ്ലവമായി ഇന്ദ്രിയ പ്രവൃത്തികൾ ഒന്ന് തന്നെയായിരിക്കുമെങ്കിലും അവബോധം, കോൺഷ്യസ്നസ് എന്ന് പറയുന്നത്, എങ്ങനെയാണ് നമ്മളുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിർത്താം എന്നുള്ളതാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. അത് നമ്മളെ ഭഗവത് സാമ്രാജ്യത്തിലേക്ക് ഒരാളെ തന്നെത്താൻ മാറ്റും എന്ന് വെച്ചാൽ നമുക്ക് ഭഗവാന്റെ പരമപദത്തിലേക്ക് നമ്മൾക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾക്ക് വളരെ വേഗം സാധിക്കും. അപ്പോ അതാണ് ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ടുള്ള ഒരു ഫലം എന്ന് പറയുന്നത്. ഗീത മഹാത്മ്യം എന്ന് പറയുന്നത് പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. അത് ഫസ്റ്റ് ലെസന്റെ ഭഗവത്ഗീത മഹാത്മ്യം എന്താന്ന് വെച്ചാൽ പത്മപുരാണത്തിൽ എഴുതിയിട്ടുള്ളത്, ഭഗവാൻ ഇങ്ങനെ അനന്തശായി ആയിട്ട്, ഭഗവാൻ വിഷ്ണു ഇങ്ങനെ അനന്തശായി ആയിട്ട് കിടക്കുന്ന സമയത്ത് മഹാലക്ഷ്മി ക്വസ്റ്റ്യൻ ചെയ്യുന്നു, എങ്ങനെയാണ് അങ്ങ് ഇത്രയും സമാധാനമായിട്ട് കിടക്കുന്നത്? എത്രയോ ആളുകൾ ഇങ്ങനെ ഭൂമിയിൽ ഇങ്ങനെ മെറ്റീരിയൽ വേൾഡിൽ ഇങ്ങനെ വിഷമിച്ച് ജീവിക്കുന്നു. അപ്പം അവർക്ക് എന്താണ് ഒരു മാർഗം എന്ന് ചോദിക്കുന്നു.
ചോദിക്കുന്നു. അപ്പം ഭഗവാൻ പറയാണ്, ഭഗവത്ഗീത എന്ന് പറയുന്നതിന്റെ മൂർത്തി ഭാവമാണ്, എന്റെ മൂർത്തിയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഓൾറെഡി ഭഗവത്ഗീത അവിടെ പറഞ്ഞു കഴിഞ്ഞു കലിയുഗത്തില്. അപ്പം അത് അവരുടെ കയ്യിലുണ്ടല്ലോ, യോഗിമാരുടെയും എല്ലാവരുടെയും കയ്യിലുണ്ട് ഭഗവത്ഗീത. അതാരാണോ പഠിക്കുന്നത്, ഒരു ശ്ലോകമോ ഒരു പകുതി ശ്ലോകമോ ആരാണോ പഠിക്കുന്നത്, അവര് എന്റെ ധാമത്തിലേക്ക് ഷുവറായിട്ടും എത്തും എന്ന് പറയുന്നു. പാപങ്ങളെല്ലാം ഇല്ലാതായി അവര് പെർഫെക്റ്റ് ആയി പ്യൂരിഫൈഡ് ആയിട്ട് ഭൂമിയിൽ നിന്ന് മുകളിലേക്കുള്ള ഇലവേറ്റഡ് ആയിട്ടുള്ള വേൾഡിലേക്ക് വന്ന് സ്പിരിച്വൽ ആയിട്ടുള്ള ലൈഫില് വൈകുണ്ഠമാണെങ്കിലും പരമപദം എന്ന് പറയുന്ന ഗോലോകധാമം, കൃഷ്ണന്റെ ഗോലോകധാമമാണെങ്കിലും പ്രാപിക്കും എന്ന് ഭഗവാൻ വിഷ്ണു മഹാലക്ഷ്മിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അതില് പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ 5 അധ്യായങ്ങൾ ഭഗവാൻ പറയുന്നു, എന്റെ ആദ്യത്തെ 5 അധ്യായങ്ങൾ എന്റെ 5 ശിരസ്സാണ്, ബാക്കിയുള്ള 10 അധ്യായങ്ങൾ എന്റെ കൈകളാണ്, 16ാമത്തെ അധ്യായം എന്റെ വയറാണ്, ബാക്കി 2 ലെസൺസ് എന്റെ കാലുകളാണ്. അപ്പൊ എന്റെ ഫുൾ ബോഡി ആയിട്ടാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പം അത് ആരാണോ ഡിപ്പെൻഡ് ചെയ്യുന്നത് അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും അവർക്ക് ലൈഫിൽ ഉണ്ടാകില്ല. അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് വൈകുണ്ഠത്തിലേക്ക് തിരിച്ചെത്താനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നു. അപ്പം മഹാലക്ഷ്മി പിന്നെയും ചോദിക്കുന്നു, ഫസ്റ്റ് ലെസൺ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് ചോദിക്കുന്നു. അപ്പൊ ഫസ്റ്റ് ലെസൺ പഠിച്ചു കഴിഞ്ഞാൽ സുശർമൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണൻ എന്താണോ സംഭവിച്ചത് അതെല്ലാവർക്കും ഉണ്ടാകും എന്ന് പറയുന്നു. അപ്പൊ ആരാണ് സുശർമൻ എന്ന് മഹാലക്ഷ്മി ചോദിക്കുന്നു. അപ്പൊ മഹാലക്ഷ്മി ചോദിക്കുമ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു, സുശർമൻ ഒരു വളരെ മോശമായിട്ടുള്ള, ഒരു വളരെ ബാഡ് ക്യാരക്ടർ ഉള്ള ഒരു ബ്രാഹ്മണനായിരുന്നു. ഒരു വല്ലാത്ത ഒരു വേദ പഠനമൊന്നുമില്ലാത്ത ഒരു ഫാമിലിയിലാണ് ജനിച്ചത്. ഇലകളൊക്കെ പറിച്ചെടുത്ത്, ഭക്ഷിക്കാനുള്ള ഇലകളൊക്കെ പറിച്ചെടുത്ത് വിറ്റാണ് ഉപജീവനം ചെയ്തിരുന്നത്. കള്ളു കുടിക്കുമായിരുന്നു. വേദമോ യാതൊരു സന്ധ്യാവന്ദനമോ അതുപോലെയുള്ള യാതൊരു കാര്യങ്ങളും സുശർമൻ ചെയ്തിട്ടില്ല. വളരെയധികം മോശമായിട്ടുള്ള, എല്ലാവരെയും വേദനിപ്പിക്കുന്ന ക്യാരക്ടറുള്ള ഒരു ബ്രാഹ്മണനായിരുന്നു എന്ന് പറയുന്നു. അപ്പം ആ സുശർമൻ എന്താ സംഭവിച്ചത്, ഒരു ദിവസം ഒരു യോഗിയുടെ ഒരു സന്യാസിയുടെ ആശ്രമത്തിൽ കുറച്ച് ഇലകൾ പറിക്കാൻ പോയ സമയത്ത് ഒരു സർപ്പദംശനം കൊണ്ട് സുശർമൻ അവിടെ മരിച്ചു പോകുന്നു. മരിച്ചുപോയ സമയത്ത് ധാരാളം വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഓൾറെഡി നരകത്തിലേക്ക് എത്തുന്നു. നരകത്തിലെ യമധർമ്മൻ എന്താ ചെയ്യുന്നത്, ധാരാളം പാപകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർക്ക് എന്തൊക്കെയാണ് ശിക്ഷകൾ ഉള്ളത് അതെല്ലാം ഈ സുശർമന്റെ ബോഡി എന്ന് വെച്ചാൽ ആ ഒരു കാരണ ശരീരം ഈ അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള മ്യൂട്ട് ചെയ്യുക പ്ലീസ്. എന്നിട്ട് ഇതെല്ലാം അനുഭവിക്കുന്നു. അനുഭവിച്ചതിന് ശേഷം, വളരെയധികം കാലം അനുഭവിച്ചതിന് ശേഷം ഒരു കാളയുടെ രൂപത്തില് പിന്നെയും ജനിക്കുന്നു, ഭൂമിയിൽ വന്ന് ജനിക്കുന്നു. കാളയ്ക്ക് എന്താ സംഭവിച്ചത്, ഒരു കാളയ്ക്ക് എന്താ ദിവ്യ മാതാജി, ഹരേ കൃഷ്ണ, ദിവ്യ മാതാജി എന്താണ്, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി, എന്റെ നെറ്റ് പ്രൊവൈഡ്. ഓക്കെ. അപ്പം ഇത് ഒരു കാളയുടെ ഒരു കാളയായിട്ട് ജനിക്കുന്നു. കാളയെ ഒരു ഡോബി വാങ്ങിച്ച് കാളയ്ക്ക് എന്താ ചെയ്യുന്നത്, എല്ലാ ദിവസവും ധാരാളം ഇതെല്ലാം വെച്ച് കെട്ടി വളരെയധികം ബുദ്ധിമുട്ടിച്ച് കുറെ വർഷം ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും കാളയ്ക്ക് അത് വയ്യാണ്ടായി. ഒരു ദിവസം കാള ധാരാളം വസ്ത്രങ്ങളൊക്കെ കെട്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് മാർക്കറ്റ് പ്ലേസിൽ എത്തിയപ്പോ അവിടെ താഴെ വീണു, കാല് തെറ്റിയിട്ട് താഴെ വീണ സമയത്ത് എല്ലാവരും വളരെ വിഷമിച്ചു. അവിടെ കണ്ടു നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ വിഷമം തോന്നിയ സമയത്ത് ഒരു നല്ല ഒരു മനുഷ്യൻ അതില് പറഞ്ഞു, ഞാൻ ഈ ജന്മത്തിൽ എന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഈ കാളയ്ക്ക് നന്മ ഭവിക്കട്ടെ, അതിന് പ്രാണൻ പോവുകയോ അത് സ്വർഗത്തിലേക്ക് എത്തുകയോ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തോട്ടെ എന്ന് പറഞ്ഞ സമയത്ത് അവിടെ കൂടിയിരുന്ന എല്ലാവരും അവരവരെന്താണോ നല്ലതൊക്കെ ചെയ്തത് അതെല്ലാം ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു നിന്നു. ആ സമയത്ത് അവിടെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, ഒരു വല്ലാത്ത ചീത്ത സ്വഭാവമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരൊന്ന് ആലോചിച്ചു, ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കാളയ്ക്ക് ഉപകാരമാകട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഈ കാളയുടെ പ്രാണൻ ആ സമയത്ത് പോവുകയും ചെയ്തു. കാള ഈ ധർമ്മന്റെ അവിടെ എത്തിയ സമയത്ത് ധർമ്മൻ പറഞ്ഞു, നിന്റെ ഇതുവരെയുള്ള പാപങ്ങളെല്ലാം പോയി കഴിഞ്ഞു, ആ പ്രോസ്റ്റിറ്റ്യൂട്ട് തന്ന
ഉപകാരം കൊണ്ട് നിന്റെ എല്ലാ പാപങ്ങളും തീർന്നു കഴിഞ്ഞു, നിനക്ക് ഇനിയൊരു ബ്രാഹ്മണ ജന്മമാണ് എന്ന് പറയുന്നു. അപ്പൊ ആ ബ്രാഹ്മണന്റെ ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിക്കുന്നു, നല്ല ബ്രാഹ്മണന്റെ കുടുംബത്തിൽ നല്ല കുട്ടിയായിട്ട് ജനിക്കുന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് കുറച്ച് വലുതായ സമയത്ത് പൂർവ്വജന്മ സ്മരണയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഈ ബ്രാഹ്മണൻ എന്താ ചെയ്തത്, പോയി അന്വേഷിക്കുന്നു, ഇങ്ങനെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് എന്ന് അന്വേഷിക്കുന്നു. അന്വേഷിച്ച് കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ, എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അപ്പൊ നിങ്ങൾ എന്താണ് എനിക്ക് നല്ല കാര്യം എന്താണ് തന്നത്, നല്ല പ്രവൃത്തിയുടെ ഫലം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഈ ഇവരുടെ വീട്ടിലൊരു പാരറ്റ് ഉണ്ടായിരുന്നു, ഒരു കള്ളൻ ഒരു വിറ്റതാണ് ഇവരുടെ വീട്ടിലൊരു പാരറ്റിനെ. ആ പാരറ്റ് എല്ലാ ദിവസവും കുറച്ച് ശ്ലോകങ്ങൾ ഇങ്ങനെ ചൊല്ലും, ആ ശ്ലോകങ്ങൾ ചൊല്ലുന്നത് കേട്ടത് കൊണ്ടുള്ള ഫലമാണ് ഞാൻ നിനക്ക് തന്നത് എന്ന് പറയുന്നു. അപ്പൊ ആ പാരറ്റിനോട് ചോദിക്കുന്നു, ഈ ബ്രാഹ്മണൻ ചോദിക്കുന്നു, അപ്പൊ പാരറ്റ് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ജന്മത്തില് ഒരു നല്ലൊരു സ്കോളർ ആയിരുന്നു, എന്ന് വെച്ചാൽ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു, പക്ഷെ ഞാൻ എല്ലാവരെയും കളിയാക്കുമായിരുന്നു. അപ്പൊ ആ കളിയാക്കുന്നത് കൊണ്ട് വൈഷ്ണവ അപരാധമായതുകൊണ്ട് എനിക്ക് അതിനുശേഷം ഒരു പാരറ്റായിട്ട് ഞാൻ ജനിച്ചു. ധാരാളം ഇതുപോലെ തന്നെ ധാരാളം യമധർമ്മന്റെ നരകത്തിൽ ഞാൻ ധാരാളം അനുഭവിച്ചു. അതിനുശേഷം ഞാനൊരു പാരറ്റായിട്ട് ജനിച്ചു. ചെയ്ത ദുഷ്കർമ്മങ്ങൾ കാരണം എൻ്റെ അച്ഛനും അമ്മയും എല്ലാം മരിച്ചുപോയി. അപ്പം കുറച്ച് ഋഷിമാര്, ഞാൻ ഈ വെയിലത്ത് കിടക്കുന്നത് കണ്ട് ഋഷിമാരെന്നെ എടുത്തു, എന്നിട്ട് അവരുടെ ആശ്രമത്തിൽ കൊണ്ടുപോയി ഒരു കൂട്ടിലിട്ടു. അപ്പൊ ആ കൂട്ടിലിട്ട സമയത്ത് അവിടെ കൊച്ചുകുട്ടികളിരുന്ന് ഫസ്റ്റ് ലെസൺ ഇരുന്ന് ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ ഇരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. അത് കേട്ട് ഞാനും പഠിച്ചു. അത് ആ ഒരു ദിവസം ഒരു കള്ളനെ അതിനെ എടുത്തിട്ട് മോഷ്ടിച്ചിട്ട് ഈ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ എന്നെ വിറ്റു എന്ന് പറഞ്ഞു. ആ ഫലമാണ് അതാണ് ഈ ലേഡി കേട്ടുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു. അവർക്ക് രണ്ടാൾക്കും മൂന്നാൾക്കും ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ പഠിച്ചത് കൊണ്ടുള്ള ഫലം എന്താണ് എന്ന് മനസ്സിലായിട്ട് അവര് ഇൻഡിവിജ്വലി അവരവരുടെ വീടുകളിലേക്ക് പോയിട്ട് അവര് ഫസ്റ്റ് ലെസൺ വായിച്ച് അവര് മോക്ഷം പ്രാപിച്ചു എന്നാണ് ഇതിന്റെ ഈ മഹാത്മ്യം പറയുന്നത്. ഇതാണ് ഇന്നത്തെ ലെസൺ ഉണ്ടായിരുന്നത്. നമ്മളുടെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. സൂര്യ മാതാജി വന്നോ? ദിവ്യ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. എത്തിയിട്ടുണ്ട് മാതാജി. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? അതല്ലെങ്കിൽ സൂര്യ മാതാജി ഇപ്പോ ക്വിസിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരും. ഓക്കെ, ഓക്കെ, ആരും ഒന്നും ചോദിക്കുന്നില്ലെങ്കിൽ നമുക്ക് അപ്പം ദിവ്യ മാതാജി ഞാൻ ഹോസ്റ്റ്, സൂര്യ മാതാജി ഹോസ്റ്റ് ആക്കിയിട്ട് ഞാൻ ലീവ് ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. അതായത് ഈ അദ്വൈത രീതിയിലാണോ ഇവിടെ ആകെ ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തത്വമാണോ നമുക്കിവിടെ ഈ ക്ലാസ്സിൽ കൂടെ അല്ല അല്ല അല്ല, രണ്ട് എന്നുള്ളതാണ്. നമ്മള് പരമാത്മാവ് വേറെ ആത്മാവ് വേറെ എന്നുള്ള മാധ്വ ഗൗഡീയ സമ്പ്രദായമാണ് വൈഷ്ണവ സമ്പ്രദായം. അതില് രണ്ടാണ്. നമുക്ക് ഈശ്വരൻ വേറെ, നമ്മൾ പരമാത്മാവ് വേറെ, ആത്മാവ് വേറെ. ആത്മാവ് എന്ന് പറയുന്നത് സോൾ, പരമാത്മാവ് എന്ന് പറയുന്നത് സൂപ്പർ സോൾ ആണ്. അതെന്തുകൊണ്ടാണ് നമ്മൾ വേറെ വേറെ എന്ന് പറയുന്നത് എന്ന് വെച്ചാല്, നമ്മളിപ്പോ ആത്മാവുള്ള ഒരു ശരീരമാണ്. അപ്പൊ നമ്മൾക്ക് ഒരു ഡ്രോപ്പ് നമ്മൾക്ക് പോയിസൺ തരുകയാണെങ്കിൽ നമ്മൾ ഷുവറായിട്ടും മരിച്ചു പോകും. അതേസമയം പരമാത്മാവാണെങ്കിലോ അപ്പൊ നമ്മൾക്ക് അതിനുള്ള കഴിവില്ല നമ്മൾക്ക്. അപ്പോഴാണ് നമ്മൾക്ക് ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. പക്ഷെ നമുക്ക് ഈ തരത്തിലുള്ള വലിയ വലിയ കഴിവുകളൊന്നും നമുക്കില്ല. നമുക്ക് ജസ്റ്റ് ഈ ശരീരവും ആത്മാവും കിട്ടിയിരിക്കുന്നത് ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്, ഭഗവാന്റെ സേവനം ചെയ്ത് ഭക്തി മാർഗത്തിലൂടെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ രണ്ട് എന്ന് പറയുന്ന ദ്വൈത സിദ്ധാന്തമാണ് നമുക്ക് മധ്വാചാര്യരെ പ്രചരിപ്പിച്ചിട്ടുള്ള ദ്വൈത സിദ്ധാന്തമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഡേ ഞാൻ പറഞ്ഞു തരാം. ഇന്ന് സൂര്യ മാതാജി ക്വിസിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. മധ്വാചാര്യരുടെ സ്റ്റോറി ഞാൻ നെക്സ്റ്റ് ഡേ എപ്പോഴെങ്കിലും പറഞ്ഞു തരാം. ജസ്റ്റ് ഒന്ന് റിമൈൻഡ് ചെയ്താൽ മതി. ഓക്കെ, ജസ്റ്റ് ഇത് മനസ്സിലാക്കുക, ദ്വൈതമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, ഓക്കെ, ഹരേ കൃഷ്ണ.
ദിവ്യ മാതാജി ഞാൻ ഹോസ്റ്റ് ആക്കിയേക്കാം, എന്നിട്ട് ഞാൻ ലീവ് ചെയ്യാണ് കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എവ്രിവൺ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ സൂര്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരും പോകരുത് സൂര്യ ഹരേ മാതാജി. കൃഷ്ണ എല്ലാവർക്കും. നമ്മളിപ്പോ ഇവിടെ എങ്ങനെയാണ് ക്വിസ് ചെയ്യുന്നതെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. കാരണം നമ്മൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് ക്വിസും അറ്റൻഡ് ചെയ്യണം. ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഓരോ അധ്യായത്തിന്റെയും ക്വിസുകൾ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ലെവല് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുക. കാരണം അതിനുശേഷം നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ആദ്യത്തെ ലെവലിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ലെവലിൽ പോകണം. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്വിസും ഉണ്ട്. അപ്പൊ നമ്മൾ ക്വിസ് എങ്ങനെയാ ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഞാനിപ്പോ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇതിന്റെ യൂട്യൂബ് ലിങ്ക് ഇപ്പൊ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ യൂട്യൂബ് ലിങ്ക് നമ്മൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ടൈമൊക്കെ പറയുന്നതായിരിക്കും, ഏത് സമയം മുതലാണ് ക്വിസിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ല, വീണ്ടും കാണണമെങ്കിൽ കാണാം. പിന്നെ അതിന്റെ കൂടെ തന്നെ അതിനെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ തന്നിട്ടുള്ള ഒരു മെസ്സേജും അയക്കുന്നതായിരിക്കും. അപ്പൊ അതിൽ വീണ്ടും ചെയ്യാം. അല്ല, ഇപ്പൊ മൊബൈലിൽ ഇപ്പൊ തന്നെ ഞാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അത് ചെയ്യാം. അതിനുള്ള സമയമുണ്ട്. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ചോദിക്കാം. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ ചെയ്യുന്നുള്ളവർക്ക് ചാറ്റ് ബോക്സിൽ ഞാനൊരു ലിങ്ക് അയച്ചിട്ടുണ്ട്. ആ ലിങ്കിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇപ്പൊ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു പേജ് കാണും. ആ പേജിലാണ് നമ്മൾ പോയിട്ട് ക്വിസ് രജിസ്റ്റർ ചെയ്യുന്നതും അതിൽ കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് ക്വിസ് ചെയ്യുന്നതും എന്നൊക്കെ ഉള്ളത് നമ്മൾ നോക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോ ഇതിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു ഹോം പേജ് ആണ് കാണുക. ഇതാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരു വെബ്സൈറ്റ് ഹോം പേജ്, വെബ്സൈറ്റിന്റെ ഹോം പേജ്. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ രജിസ്റ്റർ ചെയ്യണം. അപ്പൊ രജിസ്റ്റർ എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്യണം. അപ്പൊ സപ്പോസ് ഇപ്പൊ നിങ്ങൾക്ക് കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു പേപ്പറിൽ എന്തെങ്കിലും നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ നോട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ എളുപ്പമായിരിക്കും. കുറച്ചു നേരം കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പൊ ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് രജിസ്റ്റർ എന്നുള്ളതാണ്. അപ്പൊ രജിസ്റ്റർ ചെയ്യുക എല്ലാവരും. രജിസ്ട്രേഷന് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഇവിടെ 2 ഡീറ്റെയിൽസ് ആണ് ആവശ്യം വരിക. അതായത് നെയിം ഡീറ്റെയിൽസും ആവശ്യം വരും, കോണ്ടാക്ട് ഇൻഫോയും ആവശ്യം വരും. നെയിം ഡീറ്റെയിൽസ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഇവിടെ ആദ്യം ഒരു യൂസർ ID ഇട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് യൂസർ ID എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേരിന്റെ കൂടെ വല്ല നമ്പറോ എന്തെങ്കിലും ഇട്ടിട്ട്, നിങ്ങൾക്കല്ല യൂസർ ID വേറെ നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ മെയിൽ ID തന്നെ കൊടുക്കാം. മെയിൽ ID എന്ന് പറയുന്നത് ഇതിനു വേണ്ടി ഒരു പ്രത്യേക മെയിൽ ID എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ പേഴ്സണലായി യൂസ് ചെയ്യുന്ന ഏത് മെയിൽ ID വേണമെങ്കിലും ഇവിടെ അടിച്ചു കൊടുക്കാം. അതിനുശേഷം നിങ്ങളുടെ ഫുൾ നെയിം ഇവിടെ അടിച്ചു കൊടുക്കണം. രജിസ്ട്രേഷന്റെ പ്രോസസ്സാണ് ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മളൊരു യൂസർ ID കൊടുക്കുന്നു, പിന്നെ നമ്മുടെ ഫുൾ നെയിം അടിച്ചു കൊടുക്കുന്നു. നെയിമിന്റെ അവിടെ അപ്പോൾ കോളം ഫില്ലായി. പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് മൊബൈലിൽ വരുന്ന സമയത്ത് ഈ അറ്റത്ത് ഈ കോർണറിൽ നിങ്ങൾക്ക് 3 വരകൾ കാണുന്നുണ്ടാവും. ഓക്കെ, ആ വരകൾക്ക് അനുസരിച്ച് അവിടെ താഴെ ഈ കാണുന്ന എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ ഈ കാണുന്ന ഹോം ഓൾ കോഴ്സസിൽ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യണം. നെയിം അടിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കോണ്ടാക്ട് ഇൻഫോ നിങ്ങൾ അവിടെ കൊടുക്കണം. കോണ്ടാക്ട് ഇൻഫോ എന്ന് പറയുന്നത് നമ്മുടെ മെയിൽ ഐഡിയും പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പാസ്വേഡ് നമ്മുടെ മെയിൽ ഐഡിയുടെ പാസ്വേഡ് തന്നെ വേണമെന്നില്ല. നിങ്ങൾക്കിപ്പോ എന്താ പറയുക, ഏതെങ്കിലും ഓർത്ത് വെക്കാൻ എളുപ്പത്തിലുള്ള ഏതെങ്കിലും ഒരു പാസ്വേഡ് നിങ്ങൾക്ക് കൊടുക്കാം. ഇപ്പൊ ഭഗവത്ഗീത @18 അങ്ങനെ എന്ത് വേണമെങ്കിലും കൊടുക്കാം നിങ്ങൾക്ക്. അപ്പൊ ഈ നെയിമും കോണ്ടാക്ട് ഇൻഫോയും ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതവിടെ താഴെ കാണുന്ന 3 കോളംസ് ഉണ്ട്. ആ 3 കോളം ക്ലിക്ക് ചെയ്യുക. ഐ എം നോട്ട് എ റോബോട്ട്, ഐ അലോ ദ വെബ്സൈറ്റ് ടു കളക്ട് ആൻഡ് സ്റ്റോർ. ഇത് 3 ക്ലിക്ക് ചെയ്ത് വിടണം.
അതിനുശേഷം രജിസ്റ്റർ എന്ന് കൊടുക്കുക. അപ്പൊ ഇത് ചെയ്യുന്നിടത്തോളം നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞു. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ക്വിസിന് രജിസ്റ്റർ ചെയ്യുക. ഈ കഴിഞ്ഞ ലിങ്കിൽ പോയിട്ട് ക്വിസിന് രജിസ്റ്റർ ചെയ്യുക. ഓക്കെ. അപ്പൊ ആ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അടുത്ത പണി എന്താന്ന് വെച്ചാൽ നമ്മൾ ലോഗിൻ ചെയ്യണം. നമ്മൾ ലോഗിൻ ചെയ്യുന്നത് പേജ്, ആ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ലോഗിൻ പേജ് ഓപ്പൺ ആകും. ആ ലോഗിൻ പേജിൽ നമ്മൾ നമ്മുടെ മെയിൽ ഐ ഡിയും അവിടെ ആദ്യം നമ്മൾ കൊടുത്ത പാസ്വേഡും അടിച്ചു കൊടുക്കണം. ഇത് രണ്ടുമാണ് നമ്മൾ ഇവിടെ ലോഗിൻ പേജിൽ അടിച്ചു കൊടുക്കേണ്ടത്. ലോഗിൻ ഐ ഡിയും അല്ലെങ്കിൽ മെയിൽ ഐ ഡിയും പിന്നെ പാസ്വേഡും. എന്നിട്ട് ഈ റിമെമ്പർ മീ എന്നുള്ള ബോക്സ് ക്ലിക്ക് ചെയ്തിടുക. കാരണം അത് ക്ലിക്ക് ചെയ്തിടുന്ന സമയത്ത് നമുക്ക് ഓരോ തവണ നമ്മൾ ഈ വെബ്സൈറ്റിൽ കയറുമ്പോഴും മെയിൽ ഐ ഡിയും പാസ്വേഡും വീണ്ടും വീണ്ടും അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഈ മെയിൽ ഐ ഡിയും പാസ്വേഡും അടിച്ചു കൊടുത്ത് ഈ റിമെമ്പർ മീയും ക്ലിക്ക് ചെയ്തതിന് ശേഷം ലോഗിൻ കൊടുക്കുക. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് രജിസ്റ്റർ, രണ്ടാമത്തെ സ്റ്റെപ്പ് ലോഗിൻ. അപ്പൊ ലോഗിൻ കൊടുത്തു നോക്കാം എന്താ സംഭവിക്കാന്ന് വെച്ചാ, നമ്മളിപ്പോ ലോഗിൻ ആയി. ഈ കാണുന്ന പേജാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരു വെബ്സൈറ്റിന്റെ പേജില് നമ്മുടെ അക്കൗണ്ട് ഉള്ള പേജ്. ഇപ്പൊ ഇവിടെ ഈ കാണുന്നത് ഇപ്പൊ കണ്ട നമ്മുടെ പേര് ഐ ഡി ഒക്കെ വരും. അപ്പൊ ഇതാണ് നമ്മുടെ പേജ്. ഈ പേജിലാണ് നമ്മൾ ക്വിസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ രജിസ്റ്റർ ചെയ്ത് ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത് ചെയ്യേണ്ട പണി നമ്മുടെ പേരെല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കണം. കാരണം സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സമയത്ത് അവിടെ നമ്മുടെ പേരല്ല എന്നുണ്ടെങ്കിൽ, വെബ്സൈറ്റ് മറ്റ് തെറ്റായി അത് എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേര് വരില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാൻ ക്ലിക്ക് ചെയ്തത് ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മൾ ഈ ഗോ ടു മൈ അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ കാണുന്ന പേജാണ് ഇത്. അതിനുശേഷം ഗോ ടു മൈ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് പ്രൊഫൈൽ എന്നുള്ളത് ഇവിടെ കാണുന്ന ഈ എഡിറ്റ് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്നുള്ളത്, ഈ അക്കൗണ്ട് ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പുതിയൊരു പേജ് വരും. ആ പേജിൽ അവിടെ നമുക്ക് എല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്ത പോലെ തന്നെ ഉണ്ടാവും. ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും എല്ലാം നമ്മൾ ആദ്യമേ ഫിൽ ചെയ്ത് കൊടുത്ത പോലെ തന്നെ ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ പറയുന്ന ഡിസ്പ്ലേ നെയിം എന്ന് പറയുന്നവിടെ നമ്മുടെ പേര് തന്നെയാണോ, നമ്മൾ സർട്ടിഫിക്കറ്റില് ആഗ്രഹിക്കുന്ന പേര് തന്നെയാണോ എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അത് ചെക്ക് ചെയ്തതിന് ശേഷം താഴെ സേവ് ചേഞ്ചസ് എന്ന് കൊടുക്കുക. സേവ് ചേഞ്ചസ് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞു. അപ്പൊ ഇത്രയാണ് രജിസ്ട്രേഷൻ പ്രോസസ്സ്. ഇത് ഇന്ന് മാത്രം ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ ബാക്കി ദിവസങ്ങളിലെല്ലാം ക്വിസ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. സെക്കൻഡ് ലെവലിൽ പോയാലും വളരെ എളുപ്പമായിരിക്കും. കാരണം ഇന്ന് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന ഒരു പ്രോസസ്സ് മാത്രമാണ് കുറച്ച് ലെങ്തി ഇല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് എന്ന് പറയാം. ബാക്കിയെല്ലാം വളരെ എളുപ്പമുള്ള കാര്യമാണ്. അപ്പൊ രജിസ്ട്രേഷൻ പ്രോസസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാം. 1 മണിക്കൂർ വാട്സപ്പ് ഗ്രൂപ്പ് ഓപ്പൺ ആയിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ധന്യ മാതാജിക്കോ ദിവ്യ മാതാജിക്കോ എനിക്കോ ഞങ്ങളുടെയൊക്കെ നമ്പർ ഗ്രൂപ്പിലുണ്ട്. ഞങ്ങൾക്ക് പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയക്കാം. അപ്പൊ ഞങ്ങൾ ആ ക്വയറി പറഞ്ഞു തരുന്നത്. അല്ല അടുത്ത ദിവസം ക്ലാസ്സിൽ പറഞ്ഞാലും നമുക്ക് അതിനനുസരിച്ച് എന്താ പ്രശ്നം വെച്ച് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി നമ്മുടെ ക്വിസ് പേജിലോട്ട് പോകണമെങ്കിൽ ഈ ഓൾ കോഴ്സസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. നമ്മൾ ഈ ഓൾ കോഴ്സസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഓൾ കോഴ്സസ് എന്ന് പറയുമ്പോൾ ഈ ഇസ്കോൺ മംഗളൂരു, നമ്മുടെ ഇസ്കോൺ മംഗളൂരു നടത്തുന്ന എല്ലാ കോഴ്സസിന്റെയും ഇപ്പൊ ഇതിൽ നോക്കിന്ന് വെച്ചാൽ 6 മുതൽ 10 വയസ്സുള്ള കുട്ടികളുടെ അതിലും എല്ലാത്തിലും നമുക്ക് മലയാളം ഉണ്ട് എന്നുള്ളതാ കാര്യം. കാരണം ഇപ്പൊ 6 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഇതില് നമുക്ക് 5 ലാംഗ്വേജിലേ ഉള്ളൂ ഇത്. അതിൽ നമ്മുടെ മലയാളം ഉണ്ട്. പിന്നെ 11 മുതൽ 16 വയസ്സ് വരെ ഉള്ളതില് 8 ലാംഗ്വേജിലുണ്ട്. അതിലും നമ്മുടെ മലയാളം ഉണ്ട്. ഇതാ മലയാളം. പിന്നെ അടുത്തതിൽ 10 ലാംഗ്വേജ്, നമ്മുടെ അഡൽട്ട് ബാച്ചിൽ 10 ലാംഗ്വേജ് ഉണ്ട്. അതിലും നമ്മുടെ മലയാളം ഉണ്ട്. അപ്പോ ഈ മലയാളം എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന കോഴ്സ്. അപ്പൊ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആദ്യം ഉള്ളത് 6 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെയും, പിന്നെ ഉള്ളത് ഈ ചിത്രങ്ങൾ നമ്മുടെ ഭഗവാന്റെ ഫോട്ടോ ഉള്ളതൊന്ന് ഓർത്താൽ മതി. ഇത് 6 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെയും, ഇത് 11 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളുടെയും, പിന്നെ ഏറ്റവും താഴെ കാണുന്നത് ഇത് ചിലപ്പോൾ മൊബൈലിലാവുമ്പോൾ ഒരുപാട് താഴെ സ്ക്രോൾ ചെയ്യേണ്ടി വരും. കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്
സ്ക്രോൾ ചെയ്യാതിരിക്കരുത്, താഴോട്ട് വന്നുകൊണ്ടിരിക്കണം, അപ്പോഴേ നമുക്കിത് കാണുള്ളൂ. അപ്പൊ ഇതിലുള്ള മലയാളം ക്ലിക്ക് ചെയ്യുക നമ്മൾ. അപ്പൊ ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന കോഴ്സ്. ആ ഫോട്ടോന്റെ മേലെ അങ്ങോട്ട് ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ക്വിസിന്റെ പേജാണിത്. അപ്പൊ ഇതില് ഇപ്പൊ ഇത് ഞാൻ ചെയ്തത് കൊണ്ടാണ് ഇവിടെ എല്ലാം ഇങ്ങനെ ഓറഞ്ച് കളറിൽ ടിക്ക് കാണുന്നതും ഇവിടെ സർട്ടിഫിക്കറ്റ് എല്ലാം വന്ന് കിടക്കുന്നത്. അപ്പൊ ഇങ്ങനെ 18 ക്വിസുകളും ഇവിടെ താഴെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. കണ്ടോ, 18 അധ്യായങ്ങളുടെ 18 ക്വിസ്. അപ്പൊ അതിൽ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് നമുക്ക് ഡേ 0 ക്വിസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഈ ഡേ 0 ക്വിസില് നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മളിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഇവരുടെ ഇസ്കോൺ മംഗളൂരിന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യണം. പിന്നെ ഇസ്കോൺ മംഗളൂരിന്റെ യൂട്യൂബ് ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ, ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റിൽ പോയി നിങ്ങൾ ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള ചില ചെറിയ ചെറിയ കാര്യങ്ങളാണ് ചോദിക്കുക. അപ്പൊ അത് നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പൊ അതിനുള്ള ലിങ്ക്സും ഞാൻ ഇപ്പോ നമ്മുടെ ചാറ്റ് ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്കത് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ലൈക്ക് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതില് ചെയ്യാം. അപ്പൊ കാരണം അത് നമുക്കൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വരികയാണ്. അപ്പൊ അത് നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് അതില് ടിക്ക് കൊടുക്കണമല്ലോ. നമ്മൾ ഭഗവാന്റെ കാര്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൽ നുണ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടിക്ക് ചെയ്തിട്ട് നമ്മൾ അത് കൊടുക്കുക. പേജ് നമ്മൾ ലൈക്ക് ചെയ്യുക. ഞാൻ ഫേസ്ബുക്ക് പേജ് ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യാം ഗ്രൂപ്പില്. പിന്നെ അടുത്തത് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, അതിൽ തന്നെ വേറെ ചില ചോദ്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇതിപ്പോ നമ്മുടെ ഭഗവത്ഗീതയുടെ ഈ ഇസ്കോൺ മംഗളൂരിന്റെ യൂട്യൂബ് ചാനലാണ്. ഈ യൂട്യൂബ് ചാനലിൽ പോയിന്ന് വെച്ചാൽ ഇപ്പൊ നോക്കിയോ, നമ്മളിവിടെ ഈ ഭഗവത്ഗീത ചാപ്റ്റർ 1 മലയാളം 7 PM ബാച്ച് 29 ഇത് നമ്മുടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ് ആണ്. അപ്പൊ ഇതുപോലെ ഇതിപ്പോ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ അടുത്തത് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, അതിൽ തന്നെ വേറെ ചില ചോദ്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതുപോലെ നമുക്ക് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റിലും അവരുടെ ടെമ്പിളിൽ നടക്കുന്ന ആരതി രാവിലെ 4:30 ബ്രഹ്മമുഹൂർത്തത്തിൽ ആരതി നടക്കുന്നുണ്ട്. വേറെ പല ലാംഗ്വേജിലുള്ള ക്ലാസ്സുകൾ ഇപ്പൊ തന്നെ കണ്ടെന്ന് വെച്ചാൽ ഗുജറാത്തിന്റെ ക്ലാസ് ആണ്. അപ്പൊ അങ്ങനെ ഓരോ ക്ലാസ്സസും എല്ലാ അപ്ഡേഷനും അവിടെ നടക്കുന്ന ആരതി മുതൽ എല്ലാ പ്രോഗ്രാംസ് എല്ലാം നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. ഒരു ദിവസം നമ്മൾ ക്ലാസ് മിസ് ചെയ്താലും നമുക്ക് പേടിക്കാനില്ല, നമുക്ക് അതിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഭാഗവതത്തിന്റെ ക്ലാസ് ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇത് മംഗളാരതിയാണ്, ഇന്നത്തെ മംഗളാരതിയാണ്. മംഗളാരതി ഇസ്കോൺ മംഗളൂർ 17th October കണ്ടോ. അപ്പൊ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ നടക്കുന്ന മംഗളാരതി മുതൽ നമുക്ക് എല്ലാം ഈ യൂട്യൂബ് ചാനലിൽ കാണാം. അപ്പൊ അതാണ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ ഒരിത്. പിന്നെ നമ്മൾ വീണ്ടും ക്വിസിലോട്ട് വരികയാണ്. അപ്പൊ ഈ 18 ചാപ്റ്ററിൽ ആദ്യത്തെ ക്വിസ്, അതായത് ഡേ 0 എന്നുള്ള ഇന്നത്തെ ക്വിസിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് വളരെ ബേസിക് ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ, അതായത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം ഒരിക്കൽ കൂടെ. 0 ഡേ ക്വിസ് ക്ലിക്ക് ചെയ്യുക, ഈ 0 ഡേ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇവിടുത്തെ ലെസൺ കണ്ടന്റും ഡേ 0 ഉണ്ട്, അതിൽ ഡേ 0 ക്ലിക്ക് ചെയ്യുക, സ്റ്റാർട്ട് ക്വിസ് കൊടുക്കുക. അപ്പൊ ഇതാ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം തന്നെ നമ്മുടെ ഇസ്കോൺ ശ്രീ ശ്രീ രാധാഗോവിന്ദ ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഏതാണ്? ഇപ്പൊ ഞാൻ ഗ്രൂപ്പ് ചാറ്റിൽ ഇട്ടിട്ടുണ്ട്, നമുക്ക് അറിയേണ്ടതാണത്. iskonmangaluru.com ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഇത് നമ്മൾ ചെക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെ നമുക്ക് ഇതില് നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ, ഒരു 10 ചോദ്യങ്ങൾ, എല്ലാ ചാപ്റ്ററിനും 10 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അത് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അവിടെ പച്ച കളറിൽ തെളിയും, അല്ല തെറ്റാണെന്നുണ്ടെങ്കിൽ റെഡ് കളറിൽ വരും. അപ്പൊ അതിനനുസരിച്ച് ഇതെല്ലാം അറ്റൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തത്, ഇത് ഡേ 0യും ഡേ 1ഉം ഇന്ന് തന്നെ നിങ്ങൾ ചെയ്യണം. അപ്പൊ ഡേ 0 ചെയ്തതിന് ശേഷം നമുക്ക് ഡേ 1ലോട്ട് പോവാം. ഡേ 0 ചെയ്യാതെ ഡേ 1ലോട്ട് പോവാന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിനൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മള് ചാപ്റ്റർ 1 ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞതിന്റെ ഒരു ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ, ഇസ്കോൺ അന്താരാഷ്ട്ര സമിതി ആരംഭിച്ചത് ആരാണ്? അപ്പൊ നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്, ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. അപ്പൊ നമ്മൾ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, കറക്റ്റ് ആൻസർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചെക്ക് കൊടുത്താൽ നമുക്ക് ഇവിടെ താഴെ തന്നെ ഓരോ ചോദ്യങ്ങളുടെ ഉത്തരത്തിനും
അതിന്റെ ഫീഡ്ബാക്ക് ഉണ്ട്. ഫീഡ്ബാക്ക് എന്ന് പറയുമ്പോൾ ഈ ഉത്തരം എന്തുകൊണ്ട് ശരി, ഇത് നമ്മുടെ ഭഗവത്ഗീതയിലെ ഏത് അധ്യായത്തിലാണ് ഇത് പറയുന്നത്. അപ്പൊ ഇത് നോക്കിന്ന് വെച്ചാൽ ഇതാ സ്പെഷ്യൽ L1 ഇൻട്രൊഡക്ഷനിലാണ് ഇത് പറയുന്നത്, ആമുഖത്തിലാണ് ഇത് പറയുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ നമ്മുടെ ഓരോ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾക്കുള്ള വിശദീകരണം താഴെ തന്നിട്ടുണ്ടാവും. അത് തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് തെറ്റായി, ശരിയാണെങ്കിൽ എന്തുകൊണ്ട് ശരിയായി എന്നുള്ള എക്സ്പ്ലനേഷൻ അവിടെ പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ 10 ചോദ്യങ്ങളും കഴിഞ്ഞ് 18 ദിവസത്തെയും ക്വിസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ സർട്ടിഫിക്കറ്റ് കിട്ടും. സർട്ടിഫിക്കറ്റ് എങ്ങനെ കാണാന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇവിടെ സർട്ടിഫിക്കറ്റ്, ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ്. കാരണം 18 അധ്യായം ഇപ്പൊ നോക്കിന്ന് വെച്ചാൽ ഇപ്പൊ ഇതിലൊരു വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ചെയ്ത് കഴിഞ്ഞ അധ്യായങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓറഞ്ച് കളറിനകത്തുള്ള ടിക്കായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പൊ സർട്ടിഫിക്കറ്റ് നമുക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്തു എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ 18 ദിവസത്തെ ഓരോ ദിവസം ഓരോ ചാപ്റ്റർ ചെയ്യാൻ പാടുള്ളൂ. മാതാജി ക്ലാസ് എടുത്തതിന് ശേഷം മാത്രം ചെയ്യാം. ഇതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ്. നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. സപ്പോസ് നിങ്ങൾ ഇത് ഒരു അധ്യായം ചെയ്യാതെ നമ്മൾ അധ്യായത്തിലേക്ക് പോവാൻ ശ്രമിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഇത് നമ്മള് ഇവിടെ കണ്ടോ ചാപ്റ്റർ 1 ഇവിടെ കിടക്കുന്നുണ്ട്, നമ്മൾ ചാപ്റ്റർ 1 ചെയ്യുന്നില്ല, എന്നിട്ട് നേരെ ചാപ്റ്റർ 2 പോവാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല. പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ് എന്ന് വരും. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ ഒന്ന് ചെയ്തത് കൊണ്ട് മാത്രമേ അടുത്തത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. ഓക്കെ, പിന്നെന്താന്ന് വെച്ചാൽ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഓരോ ക്വിസിലും നമ്മൾക്ക് 80% മാർക്ക് വേണം. 80% മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ക്വിസിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇതിവിടെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് ഓറഞ്ച് കളറിൽ ടിക്ക് വരില്ല, ചെയ്തതിന് മാത്രമേ നമുക്ക് ഓറഞ്ച് കളറിൽ ടിക്ക് വരുള്ളൂ. അപ്പൊ 80% മാർക്ക് ഇല്ലെങ്കിൽ അത് ചെയ്യാത്തത് പോലെ തന്നെ കാണിക്കും, നമുക്ക് അടുത്ത ക്വിസിലോട്ട് പോവാനും പറ്റില്ല. അപ്പൊ അങ്ങനെ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ക്വിസ് ചെയ്തിട്ട് നമുക്ക് അതൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, മാർക്ക് കുറവാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും അത് ചെയ്യാം. 2-3 പ്രാവശ്യം നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് ക്വിസ് ചെയ്യുക. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇപ്പൊ ചെയ്ത് നോക്കിയെങ്കിൽ ചെയ്ത് നോക്കിയോ ശരിയായോ, അല്ല ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്ത് നോക്കുന്നതിന്റെ ഇടയിൽ എന്തെങ്കിലും സംശയം വന്നു എന്നാണെങ്കിൽ ഇപ്പൊ ചോദിക്കാം. അല്ല ഗ്രൂപ്പ് ഓപ്പൺ ആണ്, ഗ്രൂപ്പിൽ പിന്നീട് ചോദിച്ചാലും മതി. പിന്നെ എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ വിളിക്കണമെന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡയറക്റ്റ് ആയിട്ട് വിളിച്ചാൽ കിട്ടില്ല. എന്തെങ്കിലും സംശയമുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ആർക്കും സംശയമില്ല തോന്നുന്നു അല്ലെ? ദിവ്യ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആർക്കും സംശയമില്ല തോന്നുന്നു അല്ലേ മാതാജി? ആരും ഒന്നും ചോദിക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ, എനിക്കൊരു സംശയമുണ്ട്. അതന്നെ മാതാജി പറയൂ. ഞാന് രജിസ്റ്റർ ചെയ്തു, അതിനുശേഷം പിന്നെ എങ്ങനെ ക്യൂസിലേക്ക് പോവാ, അതിന്റെ ലിങ്ക് ഒന്നും കണ്ടില്ല. ലിങ്ക് ഞാനിപ്പോ വീണ്ടും ഗ്രൂപ്പിൽ അയക്കാം മാതാജി. കാരണം അതിൽ നമ്മൾ ആക്ച്വലി നമ്മള് ഈ ഓൾ കോഴ്സസിൽ പോയി, ഇപ്പൊ ഞാൻ കാണിച്ചു തരാം വീണ്ടും. ഓൾ കോഴ്സസിൽ പോയി എന്ന് വെച്ചാൽ നമ്മൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഈ ഓൾ കോഴ്സസ് ഇല്ലേ, ഓൾ കോഴ്സസിൽ പോകുന്ന സമയത്ത് നമുക്ക് അവിടെ എല്ലാ ക്വിസും കിടക്കുന്നുണ്ടാവും. അതിൽ നമ്മൾ ഏറ്റവും താഴെ നമ്മുടെ ഈ അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days ലെവൽ 1 പോയിട്ട് നമ്മുടെ മലയാളം ക്ലിക്ക് ചെയ്താൽ മതി. അതിൽ പോകുന്ന സമയത്ത് നമ്മുടെ ഈ 18 അധ്യായങ്ങളും താഴെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അതിൽ ഓരോന്നൊന്ന് ചെയ്യാം. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നു. ഇപ്പൊ നമ്മൾ ഒരു അധ്യായം, 1ാമത്തെ അധ്യായം മുതൽ ഇന്നത്തെ അധ്യായം എടുത്തു എന്ന് വെച്ചാൽ നമുക്കിവിടെ മെറ്റീരിയൽസും കൊടുത്തിട്ടുണ്ട്. ഓരോ അധ്യായത്തിന്റെയും PPT കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ട്, നിങ്ങൾക്ക് മറന്നുപോയി, മാതാജി ക്ലാസ് എടുത്തത് മറന്നുപോയി എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ സ്റ്റഡി മെറ്റീരിയൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് നോക്കാം. സ്റ്റഡി മെറ്റീരിയൽ പഠിക്കാൻ പറ്റും. അപ്പൊ എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിപ്പോ 1ാം അധ്യായത്തിന്റെ ഞാൻ കാണിച്ചെന്നാണ്. അതുപോലെ എല്ലാ അധ്യായത്തിന്റെയും സ്റ്റഡി മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് നോക്കിയിട്ട് ക്ലിയർ ആക്കാം. ധന്യമാതാജി ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. ഓക്കെ, ഫൈൻ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ?
ഓക്കെ, അപ്പൊ മാതാജി എന്നാ പിന്നെ സംശയമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ലീവ് ചെയ്താലോ? ദിവ്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.